السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين، الصلاة والسلام على سيد المرسلين وعلى آله وصحبه أجمعين. أما بعد، عباد الله، أوصيكم وإياي بتقوى الله. إن أريد إلا الإصلاح ما استطعت وما توفيقي إلا بالله، عليه توكلت وإليه أنيب. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقه قولي. ബഹുമാനപ്പെട്ട സഹോദരന്മാരെ, സഹോദരിമാരെ, സ്നേഹനിധികളായ കുട്ടികളെ, അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മുടെ ഈ ഒരുമിച്ച് കൂടലും ചോദിക്കലും പറച്ചിലും കേൾക്കലും ഒക്കെ അള്ളാഹുവിന് തൃപ്തിപ്പെട്ട മീസാനിൽ ഭാരം നൽകുന്ന സ്വാലിഹായ അമലുകളെ കുറിച്ച് ഉൾപ്പെടുത്തി തരട്ടെ. അള്ളാഹു നമ്മുടെ ജീവിതം മുഴുവൻ അവന്റെ പൊരുത്തത്തിലാക്കി തരട്ടെ. അള്ളാഹുവിന് തൃപ്തിയില്ലാത്ത കാര്യങ്ങൾ നമ്മിൽ നിന്ന് ഉണ്ടാവുന്നതിനെ തൊട്ട് അള്ളാഹു സുബ്ഹാനഹു വതആല കാത്തു രക്ഷിക്കട്ടെ. ആമീൻ. അവസാനം നമ്മുടെ എല്ലാവരുടെയും ആക്രബത്ത് പറച്ച നന്നാക്കി തരട്ടെ. ചില ചോദ്യങ്ങൾക്ക്, ചോദ്യങ്ങളെക്കാളും കുറെ ചെയ്യാനുള്ള ആവശ്യപ്പെട്ടില്ല തോന്നിട്ട് നോക്കുക. ഉസ്താദിന് 5:45 KSA ടൈം 1 PM മുതൽ 3 PM അൽഹംദുലില്ലാഹ് എന്താ പൊതു ഇടയിൽ ഈ എഴുത്ത് വായിക്കാൻ കഴിഞ്ഞല്ലോ. എന്താ സംഭവം? 1 1 1 എന്താണ്, എത്ര മണി? 1 PM. അപ്പൊ 1:45 കേസല്ലേ. ആയിക്കോട്ടെ, അപ്പൊ വായിക്കുന്ന ഒരാളുടെ അടുക്കൽ വർഷം പൂർത്തിയായ നിലക്ക് 8 പവൻ ഗോൾഡ്, 590 ഗ്രാം സിൽവർ, 30,000 രൂപ അതായത് 1,500 സൗദി റിയാൽ, സൗദിരിയാൽ 30,000 ഉണ്ടാവും, അത്രേ ആയിക്കോട്ടെ, 1,500 സൗദി റിയാൽ എങ്കിൽ അയാൾക്ക് സക്കാത്ത് ഉണ്ടോ എന്നാണ് ചോദ്യം. വർഷം പൂർത്തിയായ സ്വർണം അയാളത്തുള്ള എത്രയാണ്? 8 പവനാണ്. 8 പവൻ സക്കാത്ത്, 8 പവന 80 ഗ്രാം. 80 ഗ്രാമിന് സക്കാത്തില്ല, സ്വർണത്തിന് സക്കാത്തിന് 85 ഗ്രാം വേണം. 85 ഗ്രാം ആ ഹലാലായ പിന്നെ സ്വർണ്ണാഭരണമൊന്നുമല്ല. സ്വർണ്ണാഭരണം സ്ത്രീകൾക്ക് ധരിക്കൽ ഹലാലാണ്. അപ്പൊ ആ സ്ത്രീകൾക്ക് ധരിക്കാനുള്ള സ്വർണ്ണാഭരണം എന്നല്ല നിൽക്കുക, വെറും പിന്നെന്താണ്, ആഭരണം എന്നല്ലാത്ത സ്വർണമാണ്, സ്വർണ്ണാണ്. അതെന്തുണ്ട്? 8 ഗ്രാം ഉണ്ട്, 8 പവൻ ഉണ്ട് നിൽക്കുക. അതിന് സക്കാത്ത് ഇല്ല. കാരണം സക്കാത്ത് വേണമെങ്കിൽ എന്ത് വേണം? 85 ഗ്രാം വേണം. ഇത് 80 ഗ്രാമേ ഉള്ളൂ, അപ്പൊ സക്കാത്ത് ഇല്ല. പിന്നെ 590 ഗ്രാം സിൽവർ, ഇതിപ്പം എന്തൊരു ഒരു ഇതാണ് ഉള്ളതിനാണാവോ അല്ലെ? അതക്കാത്തിന് നേരെ കുറച്ച് താഴെ മാത്രം എനിക്ക് വെറും ചോദ്യം ആണാവോ ഞാൻ ശരി. 590 ഗ്രാം സ്വർണം വെള്ളിക്കും എന്തില്ല, അതക്കാത്തില്ല. വെള്ളി 595 ഗ്രാം വേണം. 595 ഗ്രാം വെള്ളി അതായത് 200 ദിർഹം, 595 ഗ്രാമാണ്, എന്നാലേ സക്കാത്തുള്ളൂ. അതിനേക്കാൾ കുറവായാലും സക്കാത്തില്ല. അതുകൊണ്ട് നിങ്ങളുടെ അടുക്കുള്ളത് 590 ഗ്രാമേ ഉള്ളൂ, അപ്പൊ അതിന് സക്കാത്തില്ല. പിന്നെ 30,000 രൂപയാണ്, 30,000 രൂപക്കും സക്കാത്തില്ല. കാരണം 30,000 രൂപക്ക് 595 ഗ്രാം വെള്ളിയും കിട്ടൂല, പിന്നെ 85 ഗ്രാം സ്വർണം കിട്ടൂല. അപ്പൊ അതുകൊണ്ട് തന്നെ അതിനും സക്കാത്തില്ല. പക്ഷെ 30,000 രൂപ പിന്നെ 1,500 സൗദി റിയാലുണ്ടല്ലേ, എന്നാ സക്കാത്ത് നിർബന്ധാവും അല്ലേ? കാരണം എന്താ, സൗദി റിയാലിന് 1,500 സൗദി റിയാലിന് എത്ര കിട്ടും? 1,500 സൗദി റിയാലിന് ഒരു 25,000 രൂപ കിട്ടൂലേ? 25,000 പിന്നെ 30,000 രൂപ വേറെ ഉണ്ട്. അപ്പൊ 55,000 രൂപയെ, 55,000 രൂപയ്ക്ക് ഏതായാലും ഇതുണ്ട്, 25,000 രൂപ കിട്ടും. അപ്പൊ പിന്നെ വേറെ 30,000 രൂപ ഉണ്ട്. അപ്പൊ 55,000 രൂപയായി. 55,000 രൂപയ്ക്ക് 595 ഗ്രാം വെള്ളിയൊക്കെ കിട്ടും. അപ്പൊ ആ സൗദി റിയാലും ഇന്ത്യൻ റുപ്പിയും കൂടി കൂട്ടിയാൽ പിന്നെ എന്തുണ്ട്, വെള്ളി ഒരു പിന്നെ 595 ഗ്രാം വെള്ളിയുടെ നിസാബ് നിസാബിനേക്കാൾ അപ്പുറമുണ്ട്. അതുകൊണ്ട് തന്നെ അതിന് സക്കാത്തുണ്ട്, ആ നോട്ടിന്റെ സക്കാത്തുണ്ട്, ഇന്ത്യൻ ഉറുപ്പിയും പിന്നെ ഈ സൗദി റിയാലും കൂടി കൂട്ടിയാൽ അതിന് സക്കാത്തുണ്ട്. അതേസമയത്ത് വെള്ളിക്കും, നിങ്ങളുടെ അടുക്കള വെള്ളിക്കും സ്വർണത്തിനും സക്കാത്തില്ല, കാരണം നിസാബ് പൂർത്തിയാവാത്തതായതുകൊണ്ട്.
പിന്നെ രണ്ടാമത്തെ ചോദ്യം എന്താണ്? KICRൽ നിന്നും അടുത്ത് നടന്ന മയ്യിത്ത്, മയ്യിത്തിന് മിസ്വാക്ക് പരി അല്ല മയ്യിത്ത് പരിപാലന ക്ലാസ്സിൽ നിന്നും കേട്ടു, മയ്യിത്തിന് മിസ്വാക്കിൽ മുബാലകത്ത് വായിൽ, അതായത് വായിൽ വെള്ളം കുപ്പിക്കുമ്പോഴും കുപ്പിക്കുമ്പോഴും എന്താണ് മയ്യിത്തിന്റെ മുബാലകത്ത് നിർബന്ധമില്ല? മയ്യിത്ത് വായുവെള്ളം കുപ്പിക്കുള്ള മുബാലകത്ത് തന്നാലേ സാധാരണ പിന്നെ മുബാലകത്ത്. ഈ വായുവെള്ളം കുപ്പിക്കലിന്റെ സുന്നത്താണ്, വായുവെള്ളം കുപ്പിക്കാരൻ സുന്നത്താണ് അല്ലേ. മയ്യിത്തിന് ഒളു ചെയ്ത് കൊടുക്കുമ്പോഴേ വായുവെള്ളം കുപ്പിക്കുക, വായുവെള്ളം കുപ്പിക്കുമ്പോ ആ വായിന്റെ അങ്ങേ തലക്കൊക്കെ വെള്ളാക്കുക, മൂക്കിന്റെ അങ്ങേ തലക്കൊക്കെ വെള്ളം കയറ്റുക, ഇതാണ് മുബാലകത്ത്. അത് സുന്നത്തില്ല എന്നായിരിക്കും പറഞ്ഞിട്ടുണ്ടാവുക, ഞാൻ ശ്രദ്ധിച്ചില്ല എന്താണ് പറഞ്ഞത്. അതായിരിക്കാം നിങ്ങൾ ഉദ്ദേശിച്ചത്, അതായിരിക്കാം അവിടെ പറഞ്ഞിട്ടുണ്ടാകുക എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഈ കുളിപ്പിച്ചതിന് ശേഷം ബാത്റൂമിൽ നിന്ന് ഇറക്കുമ്പോൾ കഫൻ ചെയ്യാൻ ഉപയോഗിക്കുന്ന തുണി കൊണ്ടാണോ മൂടേണ്ടത്? അതല്ല വേറെ തുണി ഒന്ന് വിശദീകരിച്ച് ഒന്ന് കൈഫിയത്ത് കഫൻ കൊണ്ടാ എന്തൊക്കെയാണ് ഈ അറബും ഇതും കൂടി ഇംഗ്ലീഷും കൂടി എഴുതിയാലേ അത് വേറെ തരാറുണ്ട്, അത് രണ്ടുകൂടി യോജിപ്പിട്ടില്ല ചിലപ്പോ. ഏതായാലും ശരി, കൈഫിയത്ത് കഫൻ ഒന്ന് വിവരിക്കാമോന്നാ അല്ലെ. മൂന്ന് തുണി വിരിച്ച് അതിൽ കിടത്തി രണ്ട് ഭാഗം കൂട്ടിക്കെട്ടലാണ് ഇന്ന് എന്ന് മാത്രം പറയാതെ എന്തൊക്കെയാണ് മനസ്സിലാണ്ട്. ഒരു കാര്യം എഴുതുമ്പോണ്ട് മനസ്സിലാണ് രീതിയാണ്. ഏതാണ് കൈഫിയത്ത് കഫൻ? ഏത് തുണിയോട് മുടിയാലും വേണ്ടില്ല. പിന്നെ മയ്യിത്തിനെ കഫ ചെയ്യുന്നതേ ഇനി കുളിപ്പിക്കുമ്പോൾ ഉപയോഗിച്ച വസ്ത്രം കൊണ്ടായി നിൽക്കുക, എന്നാലും അതിൽ നജസൊന്നും ഉണ്ടാകാൻ പാടില്ല എന്നേ ഉള്ളൂ. കഫൻ ചെയ്യുന്ന വസ്ത്രത്തിന് നജസം ഉണ്ടാകാൻ പാടില്ല, ഇനി ആ വസ്ത്രം കൊണ്ടായാലും വേണ്ടില്ല, ഇനി അതല്ല വേറെ വസ്ത്രം കൊണ്ടായാലും വേണ്ടില്ല, എങ്ങനെയാണെന്ന് വെച്ചാൽ കഫൻ ചെയ്യൽ എങ്ങനെ ആയാലും വേണ്ടില്ല. കഫൻ ചെയ്യൽ എങ്ങനെയാണ്? ഒരു ധരിക്കൽ ഹലാലായ വസ്ത്രം കൊണ്ട് കഫൻ ചെയ്യുക, ക്ഷീര കൊണ്ട് കഫൻ ചെയ്യാമെന്നാണ്. ധരിക്കലേ ഒരാളെ ധരിക്കൽ ഹലാലായ വസ്ത്രം ഉണ്ടല്ലോ, അതുകൊണ്ട് അവനെ കഫൻ ചെയ്യുകയും ചെയ്യാം. പുരുഷന്മാർക്ക് പട്ട് പറ്റൂല അല്ലേ, പട്ട് അതുപോലെ തന്നെ പിന്നെ ഈ പിന്നെ കാവി വസ്ത്രം അതൊന്നും പാടില്ല. കാവി എന്ന് പറഞ്ഞാൽ ഇതാണ് ഈ കുങ്കുമച്ചായം കൊടുത്ത വസ്ത്രം, അതുപോലെ തന്നെ പട്ട്, ഇതൊന്നും പുരുഷന്മാർക്ക് ഹലാലാവുകയില്ല. അതേസമയത്ത് സ്ത്രീകൾക്ക് ഹലാലാകും. പിന്നെ അതുപോലെ തന്നെ കുട്ടികൾക്ക് ഹലാലാകും, പക്ഷെ എന്നാലും കറാഹത്ത് ഉണ്ടെന്നാണ്. പട്ടുവസ്ത്രം പുരുഷന്മാർക്ക് ധരിക്കൽ ഹറാമാണ്. അപ്പൊ പട്ടുവസ്ത്രം കൊണ്ട് പുരുഷനെ കഫൻ ചെയ്യാനും പറ്റൂല. സ്ത്രീകൾക്ക് പട്ടുവസ്ത്രം ധരിക്കാം, അപ്പൊ സ്ത്രീകൾ എന്ത് ചെയ്യുക? പട്ടുവസ്ത്രം കൊണ്ട് കഫൻ ചെയ്യും ചെയ്യാം, പക്ഷെ അത് കറാഹത്താണെന്നാണ്. കറാഹത്ത യുക്കഫനുൽ മയ്യിത്തു ബഅദ ഗസ്ലിഹി, മയ്യത്തിനെ കഫൻ ചെയ്യലെപ്പോഴാണ് വേണ്ടത്? കുളിപ്പിക്കൽ കഴിഞ്ഞ ശേഷമാണ് കഫൻ ചെയ്യേണ്ടത്. എന്തുകൊണ്ടാണ് കഫൻ ചെയ്യേണ്ടത്? ബിമാ ലഹു ലുബ്സുഹു ഹയ്യൻ, ഹയാത്തുള്ള സമയത്ത് ധരിക്കൽ അനുവദിക്കപ്പെട്ട വസ്ത്രം കൊണ്ടാണ് കഫൻ ചെയ്യേണ്ടത്. അതപ്പോ യജൂസു ഹരീറുൻ വ മുസാഫറുൻ ലിൽ മർഅത്തി വ സബീ വൽ മജ്നൂനി, അപ്പോൾ പെണ്ണിനെ കഫൻ ചെയ്യുമ്പോൾ, കുട്ടിയെ കഫൻ ചെയ്യുമ്പോൾ, ഭ്രാന്തനെ കഫൻ ചെയ്യുമ്പോഴൊക്കെ പിന്നെ കുങ്കുമചായം ഉള്ള വസ്ത്രവും അതുപോലെ തന്നെ പട്ടുകൊണ്ടൊക്കെ എന്ത് ചെയ്യാം? കഫൻ ചെയ്യാം. മായൽ കറാഹത്തി, അത് കറാഹത്താണ് എന്ന് മാത്രം. ലാലി റജുലിം ബഹുൻസ, പുരുഷനെയോ ആളും പെണ്ണില്ലാത്ത ആളെയോ പിന്നെ കഫൻ ചെയ്യുമ്പോൾ എന്ത് പറ്റൂല? ഇതൊന്നും പറ്റൂല, കാരണം അവർക്കൊക്കെ വസ്ത്രം, ഈ വസ്ത്രം പട്ടൊക്കെ ധരിക്കല് ഹറാമാണ്. അതുകൊണ്ട് തന്നെ ആ വസ്ത്രം കൊണ്ട് കഫൻ ചെയ്യലും ഹറാമാണ്, ജായിസാവുകയില്ല. വബഹസൽ അസ്റഇയു ഹില്ലഹു ഇദാലം യജിദ് ഗൈറഹു, ഇതിന് അങ്ങനെ തന്നെയാണ്. പട്ടുവസ്ത്രം അല്ലാതെ ഒരു ഒരു പുരുഷനെ കഫൻ ചെയ്യാനായി, പുരുഷനെ കഫൻ പട്ടുവസ്ത്രം കൊണ്ട് കഫൻ ചെയ്ത് പറ്റൂല്ലോ, ജായിസാവുകയില്ല. പക്ഷേ കഫൻ ചെയ്യാൻ പട്ടുവസ്ത്രം അല്ലാതെ കിട്ടിയില്ല നിൽക്കുക, എന്നാലോ എന്നാൽ പട്ടുവസ്ത്രം കൊണ്ട് പുരുഷനെ കഫൻ ചെയ്യാം എന്ന് ബഹുമാനപ്പെട്ട അസ്റ ഇമാം ചർച്ച ചെയ്ത് പറഞ്ഞിട്ടുണ്ട്. വളാഹിറു അന്ന മുറാദഹു ബിൽ ഹില്ലി മാ യഷ്മൽ വുജൂബ, അപ്പോ പട്ടുവസ്ത്രം അല്ലാതെ ഒരു വസ്ത്രം കിട്ടിയില്ല ആരെ കഫൻ ചെയ്യാന്? പുരുഷനെ കഫൻ ചെയ്യാൻ. അപ്പോൾ ആ പട്ടുവസ്ത്രം കൊണ്ട് കഫൻ ചെയ്തിട്ട് കഫൻ ചെയ്യണം, പക്ഷെ അവിടെ എത്രേ ഉപയോഗിക്കാൻ പറ്റുള്ളൂ? ആ വുജൂബ് മാത്രം, ആ
കഫൻ ചെയ്യുന്നത് വുജൂബുണ്ടല്ലോ, രണ്ടും മൂന്നും വസ്ത്രം കൊണ്ടൊക്കെ കഫൻ ചെയ്യാനൊക്കെ സുന്നത്താണ്, അത് നിർബന്ധമുള്ള വിഷയമല്ല. അപ്പോ പട്ടു വസ്ത്രമല്ലാതെ കിട്ടിയില്ലെങ്കിൽ ആ പുരുഷനെ കഫൻ കഫ പട്ടു വസ്ത്രം കൊണ്ട് കഫൻ ചെയ്യണം. പക്ഷെ അപ്പൊ ഏത് മാത്രമേ ഉപയോഗിക്കാൻ പറ്റുള്ളൂ, ആ വാജിബായത് മാത്രമേ ഉപയോഗിക്കാൻ പറ്റുള്ളൂ, ഒരു ഒരു വസ്ത്രം കൊണ്ട് മാത്രം, ഒരു പട്ടു വസ്ത്രം കൊണ്ട് മാത്രം അവന്റെ ശരീരം മുഴുവൻ മറിയുന്ന രീതിയിലോ അല്ലെങ്കിൽ അവർക്ക് മറിയുന്ന രീതിയിലോ അവിടെ പ്രാക്ടീസുള്ള വിഷയമാണ്. അപ്പൊ ആ രീതിയിലാണ് കഫൻ ചെയ്യേണ്ടത്. ഇവിടെ ഇവിടെ നോക്കിയോളെ, കഫൻ ചെയ്യാൻ എത്രയാണ് വസ്ത്രം വേണ്ടത്? ഇവിടെ വേറെയും ചില മസലകൾ മനസ്സിലാക്കിയാൽ നല്ലതാണ്ട്ടാ. ആ കഫൻ ചെയ്യുന്നതിൽ നിന്ന്, കഫനിൽ നിന്ന് ഏറ്റവും ചുരുങ്ങിയത് സോബുൻ, ഒരു വസ്ത്രമാണ്. ഒരു വസ്ത്രം കൊണ്ട് എന്ത് ചെയ്യ, ശരീരം കഫൻ ചെയ്യുക. എങ്ങനത്തെ ഒരു വസ്ത്രം? യസ്തുറുൽ ഔറത്ത, ഔറത്തിനെ മറക്കുന്ന ഒരു വസ്ത്രം കൊണ്ട്, അത്ര നിർബന്ധമുള്ളൂ എന്ന്. അപ്പൊ ശരീരം മുഴുവൻ മൂടലോ, അതിനെ കുറിച്ച് പറയാം. കഫൻ ചെയ്യാൻ നിർബന്ധമുള്ളതേ ഒരു വസ്ത്രം കൊണ്ട് കഫൻ ചെയ്യലാണ് നിർബന്ധം. രണ്ടും മൂന്നൊക്കെ നല്ലതാണ്, പിന്നെ ഒരു വസ്ത്രം കൊണ്ട് കഫൻ ചെയ്യുക, അതേ നിർബന്ധമുള്ളൂ. ആ ഒരു വസ്ത്രം കൊണ്ട് ശരീരത്തിന്റെ എത്ര ഭാഗം മറക്കണം? യസ്തുറുൽ ഔറത്ത, ഔറത്തിനെ മറക്കുന്ന ഒരു വസ്ത്രം ആണ് കഫൻ ചെയ്യുന്ന വസ്ത്രത്തിന് ഏറ്റവും ചുരുങ്ങിയത്. അങ്ങനെയാണ് എങ്ങനത്തെ ഔറത്ത്? അൽ മുഖ്തലിഫത്ത് ബി ദുഖൂറത്തി വൽ ഉനൂസത്തി. ആണും പെണ്ണാകുമ്പോ ഔറത്ത് വ്യത്യാസം ഉണ്ടല്ലോ അല്ലേ. പുരുഷന്റെ ഔറത്ത് മുട്ടുപൊക്കലിന്റെ ഇടയിലെ സ്ഥലമാണ്. അപ്പൊ പുരുഷനെ മറവ് ചെയ്യും കഫൻ ചെയ്യുമ്പോൾ മുട്ടുപൊക്കലിന്റെ ഇടയിലുള്ള സ്ഥലം മറക്കുന്ന ഒരു വസ്ത്രം കൊണ്ട് കഫൻ ചെയ്യൽ നിർബന്ധമാണ്. സ്ത്രീയാണെങ്കിലോ മുഖവും മുങ്കയും ഒഴിച്ചുള്ള സ്ഥലമൊക്കെ അവളുടെ ഔറത്താണ്. അപ്പൊ സ്ത്രീയെ പിന്നെ കഫൻ ചെയ്യുമ്പോൾ മുഖവും മുങ്കയും ഒഴിച്ചുള്ള സ്ഥലങ്ങളെ ഒക്കെ മറക്കുന്ന രീതിയിലുള്ള ഒരു വസ്ത്രം കൊണ്ട് കഫൻ ചെയ്യൽ നിർബന്ധമാണ്. ആ പുരുഷനായി പക്ഷേ കഴിഞ്ഞിട്ട് ചേട്ടാ സുമ്മൽ ഇക്തിഫ ഉബി സാത്തിൽ അവർത്തി ഹുവമാസ് കഫൻ ചെയ്യലേ. കഫൻ ചെയ്യൽ ഏത് വസ്ത്രം കൊണ്ടായിരിക്കണം? ഔറത്ത് മറക്കുന്ന ഒരു വസ്ത്രം കൊണ്ട് അല്ലേ പിന്നെ കഫൻ ചെയ്യണം. ഔറത്ത് മറച്ചാൽ മതി, ശരീരം മുഴുവൻ മൂടിക്കോണം എന്നില്ല. ഔറത്ത് മാത്രം മറക്കലേ നിർബന്ധമുള്ളൂ എന്നുള്ളത് സുമ്മൽ ഇക്തിഫ ഉബി സാത്തിൽ ഔറത്തി, ഔറത്ത് മാത്രം മറക്കുന്ന വസ്ത്രം ആയാൽ മതി എന്ന് പറയുന്നത് ഹുവമാ സഹഹുൽ മുസന്നിഫു ഫി ജമീഇ കുതുബിഹി ഇല്ലൽ ഇവാഹ. അതാ അത് ബഹുമാനപ്പെട്ട ഇമാം നവവി തങ്ങള് അദ്ദേഹത്തിന്റെ എല്ലാ കിതാബുകളിലും മുഅ്തമദാക്കിയതാണ്. ഇവാഹിൽ ഒഴികെ, ഇവാഹ അല്ലാത്ത എല്ലാ കിതാബുകളിലും ഇമാം നവവി തങ്ങൾ മുഅ്തമദാക്കിയിട്ടുള്ളത് കഫൻ ചെയ്യുമ്പോൾ ഔറത്ത് മാത്രം മറക്കലേ നിർബന്ധമുള്ളൂ എന്നാണ്. അപ്പൊ പുരുഷനെ കഫൻ ചെയ്യുമ്പോൾ അവന്റെ മുട്ടുപൊക്കലിന്റെ ഇടയിലുള്ള സ്ഥലം മാത്രം മറക്കലേ നിർബന്ധമുള്ളൂ. അതിനേക്കാൾ അപ്പുറം ശരീരം മുഴുവൻ മറക്കലാണ് ഏറ്റവും നല്ലത്. സ്ത്രീയെ കഫൻ ചെയ്യുമ്പോൾ അവളുടെ മുഖവും മുങ്കയും ഒഴിച്ച് ബാക്കിയുള്ള സ്ഥലങ്ങളെ മുഴുവൻ മറക്കലേ നിർബന്ധമുള്ളൂ. മുഖവും മുങ്കയും അടക്കം മറക്കൽ നിർബന്ധ നല്ലതാണ്. കേട്ടോളി. പിന്നെ ഇത് ഇമാം നബി തങ്ങൾ അദ്ദേഹത്തിന്റെ ഇലാഹ ഇല്ലാത്ത എല്ലാ കിതാബുകളും ഇതാണ് മുഴുത്തമതാക്കിക്കുന്ന ഈ അഭിപ്രായം മുഴുത്തമതാക്കിക്കുന്നത്. വനഖലഹു അനിൽ അക്സരീന കൽ ഹയ്യ്. എന്ന് മാത്രമല്ല ഇമാം നബവി തങ്ങൾ അത് ഒരുപാട് ഇമാമിങ്ങളെ തൊട്ട് നഖൽ ചെയ്യുകയും ചെയ്തിരിക്കുന്നു ഈ അഭിപ്രായത്തെ. ഈ അഭിപ്രായത്തെ ഒരുപാട് ഇമാമിങ്ങളെ തൊട്ട് നഖൽ ചെയ്യുകയും ചെയ്തിരിക്കുന്നു. കുറെ ഇമാമിങ്ങൾ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്. ഏത്? ഔറത്ത് മാത്രം മറച്ചാൽ മതി, ശരീരം മുഴുവൻ മറച്ചോളണം എന്നില്ല കഫൻ ചെയ്യുമ്പോൾ. ഏതുപോലെ കൽ ഹയ്യ്, ഹയാത്തുള്ള ആളെ പോലെ തന്നെ. ഹയാത്തുള്ള ആൾക്ക് ശരീരം മുഴുവൻ മറക്കാൻ നിർബന്ധമില്ലല്ലോ, കഫ ഔറത്ത് മറച്ചാൽ പോരെ. അതുപോലെ തന്നെ എന്ന് മാത്രമല്ല അത് അത് മാത്രമല്ല ഒരു അനഹു ഹക്കുൻ ഇല്ലാഹി തആല. ഈ കഫൻ ചെയ്യാന്നുള്ളത് അത് അള്ളാഹു തആലാന്റെ ഹക്കാണത്. അത് ആ ഔറത്ത് മറക്കുക അത്, അപ്പൊ അള്ളാഹു തആലാന്റെ ഹക്ക്, അള്ളാഹു തആലാന്റെ കൽപ്പന എങ്ങനെയുള്ളത്? ഒരു പുരുഷന്റെ മുട്ടുകൊണ്ട് ഇടയിലുള്ള സ്ഥലം മറക്കണം എന്നാണ് അള്ളാഹു തആലാന്റെ കൽപ്പന ഉള്ളത്. ആ അപ്പൊ അത് നിർവഹിക്കണം. സ്ത്രീയോടുള്ള കൽപ്പന മുഖവും കൈ ഒഴിച്ചുള്ള സ്ഥലങ്ങളൊക്കെ മറക്കണം എന്നാണ്. അപ്പൊ മരിച്ചാലും തന്നെ അത് നിർവഹിക്കണം. വഖാ അത് കേട്ടോളിഞ്ഞി, ഇത് കേട്ടോളിഞ്ഞു, ഇനി പറഞ്ഞു കേട്ടോളി. വഖാല ആഖറൂന, വേറെ ഇമാമിങ്ങൾ പറഞ്ഞു. ആര്? ഇപ്പൊ നേരത്തെ പറഞ്ഞ ഇമാം നബി തങ്ങളെ കുറിച്ചും വേറെ ചില ആളുകളെ കുറിച്ചൊക്കെയാണ് അല്ലേ. എന്നാൽ വേറെ ചില ഇമാമിങ്ങൾ പറഞ്ഞു യജ്ബു സത്റു ജമീഇൽ ബദനി, ശരീരം മുഴുവൻ മറക്കൽ നിർബന്ധമാണ്. കണ്ടില്ലപ്പോ. ഇല്ലാ റഇസൽ മുഹ്രിമി, ഇഹ്റാം കെട്ടിയ ആളുടെ തല ഒഴികെ. വവജഹൽ മുഹ്രിമത്തി, ഇഹ്റാം കെട്ടിയ പെണ്ണിന്റെ
പിന്നെ മുഖവും ഒഴികെ ഇഹ്റാം കിട്ടിയ പുരുഷന്മാർക്ക് തലമറക്കം ഹറാമാണല്ലോ. അപ്പം ഇഹ്റാമിലായിക്കൊണ്ട് ഒരാൾ മരിച്ചു നിൽക്കുക, എന്നാ അവന്റെ തലമറക്കരുത്. ഇഹ്റാം കിട്ടിയ സ്ത്രീക്ക് മുഖം മറക്കൽ ഹറാമല്ലേ, അപ്പോൾ ഇഹ്റാമിലായിക്കൊണ്ട് ഒരു പെണ്ണ് മരിച്ചു നിൽക്കുക, എന്നാ അവിടെ മുഖം മറക്കരുത്. അപ്പൊ മുഹരിമത്തായ സ്ത്രീയുടെ മുഖവും മുഹരിമായ പുരുഷന്റെ തലയും അല്ലാത്ത വേറുള്ള ആളുകളുടെ ശരീരം മുഴുവൻ മറക്കൽ നിർബന്ധമാണ്. മുഖമടക്കം, തല അടക്കം. പക്ഷെ മുഹരിമത്തായ ജലീല നാദാപുരി പറഞ്ഞ കേൾക്കണ്ട, കട്ടുണ്ടോ നോക്കണത്, കട്ടും ചെയ്യാം. ഇതായി പറയുമ്പോ പറയുമ്പോ കട്ടു അല്ലേ. ആ അപ്പൊ അത് ഇവിടത്തെ പ്രശ്നം, ഇവിടെ കട്ടൊന്നുമില്ല എന്നാ പറഞ്ഞത്. എനിക്ക് തോന്നുകയാണ് ഇതൊക്കെ ജലീൽ നാദാപുരത്തിന്റെ ചോദ്യത്തിന് മറുപടിയാണെന്ന് തോന്നുന്നത്. ഞാൻ ചെയ്ത ആളും ജലീൽ നാദാപുരാന്ന് തോന്നുന്നത് എനിക്ക്, അതുകൊണ്ട് ഞാൻ ഇങ്ങനെ പറഞ്ഞത് തോന്നട്ട അല്ലേ. അതെ അതെ അതെ. അപ്പഴേ ഇപ്പൊ പറഞ്ഞ കേട്ടിണ്ടാവൂലല്ലേ. അപ്പൊ വേറെ പല ഇമാമിയുടെ അഭിപ്രായം ശരീരം മുഴുവൻ മറക്കാൻ നിർബന്ധമാണ് കഫൻ ചെയ്യുമ്പോൾ. ഇമാമിന്റെ അഭിയുക്തങ്ങളല്ലാത്ത പിന്നെ വേറെ കുറെ ആളുകൾ തൊട്ട് നക്കം ചെയ്തിരിക്കുന്നു, അവരൊന്നും അല്ലാത്ത പല ആളുകളുടെയും അഭിപ്രായം എന്താണ്? ശരീരം മുഴുവൻ മറക്കൽ നിർബന്ധമാണ്, ആണാവട്ടെ പെണ്ണാവട്ടെ, കഫൻ ചെയ്യുമ്പോൾ ശരീരം മുഴുവൻ മറക്കൽ നിർബന്ധമാണ് എന്നാണ്. പക്ഷെ ഇഹ്റാം ചെയ്ത പുരുഷനാണെങ്കിൽ അവന്റെ തല മറക്കരുത്. ഇഹ്റാമിലായിക്കൊണ്ട് മരിച്ച പുരുഷനാണെങ്കിൽ, ഇഹ്റാമിലായിക്കൊണ്ട് മരിച്ച സ്ത്രീ ആണെങ്കിൽ അവന്റെ മുഖവും മറക്കരുത്, മറക്കൽ ഹറാമാണ്. അപ്പൊ അതാ ഇവിടെ ഇപ്പൊ എന്തിനാ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഞാൻ ഈ പറഞ്ഞത്, അപ്പൊ ഇമാം നബവി തങ്ങൾ ഈവാഹ അല്ലാത്ത അദ്ദേഹത്തിന്റെ കിതാബിലൊക്കെ മുഴക്കമതാക്കിയിട്ടുള്ളത് എന്ന് മാത്രമല്ല, വേറെയും ചില ഇമാമിയങ്ങളെ തൊട്ട് അദ്ദേഹം നഫല് ചെയ്യുകയും ചെയ്തിട്ടുള്ളത് ഔറത്ത് മാത്രം മറക്കലേ നിർബന്ധം ഉള്ളൂ എന്നാണ് അല്ലേ. ഇപ്പൊ മനസ്സിലായല്ലോ അല്ലേ. കഫൻ ചെയ്യുമ്പോൾ ഔറത്ത് മാത്രം മറക്കലേ നിർബന്ധമുള്ളൂ. അപ്പൊ പുരുഷനാണെങ്കിൽ മുട്ടുമുക്കലിന്റെ ഇടയിൽ മറക്കൽ നിർബന്ധമാണ്, വേറെ സ്ഥലത്ത് മറക്കൽ നിർബന്ധമില്ല, നല്ലതാണ്. സ്ത്രീയാകുമ്പോൾ മുഖവും മുങ്കയും ഒഴിച്ചുള്ള സ്ഥലം മറക്കലേ നിർബന്ധമുള്ളൂ, എന്നാൽ മുഖവും മുങ്കയും അടക്കം മറക്കൽ നല്ലതാണ്. ഇതാണ് ഇപ്പൊ ഇമാമ നബി തങ്ങൾ അദ്ദേഹത്തിന്റെ പല കിതാബുകളും മുഴക്കമതാക്കിയിട്ടുള്ളത്, വേറെ ചില ഇമാമികൾ പറഞ്ഞിട്ടുള്ളതും അങ്ങനെയാണ്. അപ്പൊ ആ അഭിപ്രായം അനുസരിച്ച് ശ്രദ്ധിക്കണം, ആ അഭിപ്രായം അനുസരിച്ച് ഒരാളുടെ മയ്യത്ത് നിസ്കരിക്കുന്ന സമയത്ത് മുഖം ഒഴിവാക്കി നിസ്കരിക്കാൻ തക്കറാഹത്തില്ല. അതപ്പോ ഞാനീ പറഞ്ഞത് മനസ്സിലായിക്കണ. കഫൻ ചെയ്യാതെ മയ്യത്ത് നിസ്കരിക്കൽ എന്താ കറാഹത്താ അല്ലേ, അങ്ങനല്ലേ. ആ കഫൻ ചെയ്യണതിന്റെ മുമ്പ് മയ്യത്ത് നിസ്കരിക്കൽ കറാഹത്താ. കുളിപ്പിക്കണം, മയ്യത്ത് നിസ്കരിക്കണതിന് മുമ്പ് കുളിപ്പിക്കൽ കഴിയണം, എന്നാൽ കഫൻ ചെയ്യൽ കഴിയണം എന്ന് നിർബന്ധമില്ല. പക്ഷെ കഫൻ ചെയ്യാതെ മയ്യത്ത് നിസ്കരിക്കൽ കറാഹത്താണ്. അപ്പോൾ കഫൻ ചെയ്യുമ്പോൾ എന്തേ നിർബന്ധമുള്ളൂ? ഇമാം നബി ഈ മുഴക്കമതാക്കിയതൊക്കെ അനുസരിച്ച് കഫ അവർത്ത് മറക്കൽ മാത്രമേ നിർബന്ധമുള്ളൂ, മുഖം മറക്കൽ നിർബന്ധം ഇല്ല. ആ അഭിപ്രായം അനുസരിച്ച് മുഖം ഒളിവാക്കിക്കൊണ്ട് മയ്യത്ത് നിസ്കരിക്കണ കറാഹത്തും ഇല്ല. മനസ്സിലായിക്കണ. അപ്പൊ അതിന്റെ മേലെ പിന്നാലെ വല്ലാതെ ഒന്നും കൂടണ്ടില്ല, അത് വല്ലാതെ ആഘോഷിക്കേണ്ടതില്ല അല്ലേ. കുറെ കാലം അത് ആഘോഷിക്കുന്നല്ലേ. പിന്നെ എന്നാൽ കുറെ വക്കാലാഹറുന കുറെ ഇമാമ്യങ്ങൾ ഇങ്ങനെയും പറഞ്ഞിട്ടുണ്ട്, ഇമാം നബി തങ്ങളല്ലാത്ത അല്ലേ വേറെ ചില ഇമാമ്യങ്ങൾ എന്തോ ശരീരം മുഴുവൻ മറക്കാൻ നിർബന്ധമാണെന്ന് പറഞ്ഞിട്ടുണ്ട്. ആ അഭിപ്രായം അനുസരിച്ചാണെങ്കിലോ മുഖം പിന്നെ മുഖം മറക്കൽ അടക്കം ആകുമ്പോഴേ കറാഹത്ത അല്ല പിന്നെ കഫൻ ചെയ്യലാവുള്ളൂ. അപ്പൊ ആ അഭിപ്രായം അനുസരിച്ച് മുഖം ഒളിവാക്കിക്കൊണ്ട് പിന്നെ മുഖം ഒളിവാക്കിയാൽ അത് കഫൻ ചെയ്യലാവൂല. അപ്പൊ ആ രീതിയിൽ നിസ്കരിച്ചാലും മത്സരിച്ചാലും കറാഹത്തുമാണ്. അതേസമയത്ത് ഇമാം നബി തങ്ങൾ മറ്റൊക്കെ മുഴക്കമതാക്കിയ അഭിപ്രായം അനുസരിച്ചാകുമ്പോഴോ കറാഹത്ത് ആവുകയും ചെയ്യൂല. അപ്പൊ ഇതിനൊക്കെ വകുപ്പുണ്ട് എന്ന് പറഞ്ഞാണ്. വൽ അഫ്ലലു, അഫ്ലലായ അഫ്ലല് ലി റജുലി പുരുഷന് സലാസത്തിന് മൂന്ന് വസ്ത്രം കൊണ്ട് കഫൻ ചെയ്യലാണ് അഫ്ലല് പുരുഷന് മൂന്ന് വസ്ത്രം. ആ മൂന്ന് വസ്ത്രവും ശരീരം മുഴുവൻ മറക്കുന്ന രീതിയിലുള്ള മൂന്ന് വസ്ത്രം കൊണ്ട് കഫൻ ചെയ്യലാണ് അഫ്ലൽ, ശ്രേഷ്ഠത. അതാ സലാസത്തും യഅമ്മുക്കുല്ലും മിൻഹ അൽ ബദന, കണ്ടില്ലേ മൂന്ന് വസ്ത്രം. ആ മൂന്ന് വസ്ത്രത്തിലെ ഓരോ വസ്ത്രവും എല്ലാ വസ്ത്രവും ശരീരം മുഴുവൻ മറക്കുന്ന രീതിയിലുള്ള മൂന്ന് വസ്ത്രം, അതുകൊണ്ട് അങ്ങനെ കഫൻ ചെയ്യലാണ് ഏറ്റവും നല്ലത്. ويجوز بلا كراهة لكنه
خلاف المستحب رابع وخامس. هذا ഇനി നാലാമത്തെയും ഒരു അഞ്ചാമത്തെയും വസ്ത്രം, അഞ്ച് വസ്ത്രം, നാലാമത്തെ ഒരു വസ്ത്രം കൊണ്ടും കൂടി കഫൻ ചെയ്യുക, അഞ്ച് അഞ്ചാമത്തെ ഒരു വസ്ത്രം കൊണ്ടും കൂടി. അത് പിന്നെ കറാഹത്ത് ഒന്നല്ല, പക്ഷെ അത് ഇസ്തിഹ്ബാബിന് എതിരാണത്. ലാക്കിന്നഹു ഖിലാഫുൻ ലിൽ മുസ്തഹബ്ബിന. ഏറ്റവും നല്ലതെന്താണ്? മൂന്ന് വസ്ത്രം കൊണ്ട് ആവലാണ്. നാലാമത്തെയും അഞ്ചാമത്തെയും വസ്ത്രം കൊണ്ട് കഫൻ ചെയ്ത് കറാഹത്തൊന്നുമില്ല, എന്നാലും അത് സുന്നത്തിനെതിരാണ്. വൽ അഫ്വലുല, പെണ്ണിനെ കഫൻ ചെയ്യുമ്പോൾ നല്ലത് അഞ്ച് വസ്ത്രം. അതെങ്ങനെ അഞ്ച് വസ്ത്രം? എങ്ങനെ അഞ്ച് വസ്ത്രം? അത് അവൾക്ക് ഒരു ഒരു മുഖമക്കന അല്ലേ ധരിപ്പിക്കുക, ഒരു ഒരു നീളം കുപ്പായ, നിസ്കാര കുപ്പായ ഇട്ട് കൊടുക്കുക പെണ്ണിന്, പിന്നെ ഒരു മുഖമക്കന ധരിപ്പിച്ചു കൊടുക്കുക, പിന്നെ മൂന്ന് വസ്ത്രം കൊണ്ട് പൊതിയുകയും ചെയ്യുക. ഇതാണ് പെണ്ണിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും നല്ലത്, അങ്ങനെയാണ് അഫ്വലാണ്. വതുക്രഹു സിയാദത്തു അലൈഹ, ഇതിനേക്കാളും അപ്പുറം കൊണ്ട് കഫൻ ചെയ്യുക, അത് കറാഹത്വമാണ്. ഹാദാ കുല്ലുഹു ഹൈസുലാ ദൈന, ഈ പറഞ്ഞതൊക്കെ എപ്പോഴാ ചെണ്ട? ഈ മയ്യത്തിന് കടല്ലെങ്കിലാ, കടണ്ട് നിൽക്കുക, കടണ്ടെങ്കിൽ ആ വാജിബ് മാത്രം നിർവഹിക്കുക, എന്നിട്ട് അങ്ങനെ കഫൻ ചെയ്യുക, അതാണ്. രണ്ടും മൂന്നും നാലും അഞ്ചിലേക്കൊന്നും കടക്കണ്ട, ആ ഒരു വസ്ത്രം കൊണ്ട് എന്ത് ചെയ്യുക? വേഗം കഫൻ ചെയ്യുക, ബാക്കിയുള്ള പൈസ കൊണ്ട് കടം വെട്ടാൻ നോക്കണ്ടേ? ആ അതൊക്കെ പറഞ്ഞത് കടം ഇല്ലെങ്കിലാണ്, അല്ലെങ്കിൽ കടം അവളെ അവന്റെ അല്ലെങ്കിൽ അവളുടെ കടം വീട്ടിലെടുക്കാൻ വേറെ ആളുണ്ടെങ്കിൽ തിരക്കടൊന്നുമില്ല. മനസ്സിലായിട്ടുണ്ടാവില്ലല്ലേ തുഹ്ഫ? ഞാൻ ഈ പറഞ്ഞപ്പോൾ വായിച്ചിട്ടുള്ള തുഹ്ഫയുള്ളതാ. മഹലിൽ നോക്കിയാണ് അഖല്ലുഹു, കഫൻ ചെയ്യുന്നതിൽ നിന്ന് ആ വസ്ത്രത്തിൽ നിന്ന് ഏറ്റവും ചുരുങ്ങിയത് സൗബുൻ, ഒരു വസ്ത്രമാണ്, ഒരു വസ്ത്രമാണ്. ആ വസ്ത്രം എന്തായിരിക്കണം? ബഹുവമാ യസ്ത്രുൽ ഔറത്ത്, ഔറത്ത് മറക്കുന്നതായിരിക്കണം. ഔ ജമീഅൽ ബദനി, അല്ലെങ്കിൽ ശരീരം മുഴുവൻ. രണ്ടഭിപ്രായമാണ് ഉള്ളത്. കഫൻ ചെയ്യുമ്പോൾ ഔറത്ത് മറക്കലേ നിർബന്ധമുള്ളൂ എന്ന അഭിപ്രായം അനുസരിച്ച് ഔറത്ത് മുഴുവൻ മറക്കുന്ന രീതിയിലുള്ള വസ്ത്രം കൊണ്ട് കഫൻ ചെയ്യുക നിർബന്ധമാണ്. അതല്ല, ശരീരം മുഴുവൻ മറക്കൽ നിർബന്ധമാണ് എന്ന അഭിപ്രായമുണ്ട്. ആ അഭിപ്രായം അനുസരിച്ച് ശരീരം മുഴുവൻ മറക്കുന്ന ഒരു വസ്ത്രം, ഒരു വസ്ത്രം, അതാണ് അതാണ് കഫൻ ചെയ്യുന്നതിന് ഏറ്റവും ചുരുങ്ങിയത്. വജ്ഹാനി, രണ്ട് വജ്ഹുണ്ട് ഇവിടെ. ഏത്? ഔറത്ത് മുഴുവൻ ഔറത്ത് മാത്രം മറച്ചാൽ മതിയോ, അതല്ല ശരീരം മുഴുവൻ മറക്കണമോ? രണ്ട് വജ്ഹുണ്ട്. അസഹുമാ ഫി റൗദത്തി, ആ രണ്ട് വജ്ഹിൽ നിന്ന് റൗദയിൽ പറഞ്ഞ അസഹ എന്താ? ഇപ്പൊ ഷർഹുൽ മുഹദബി ഇമാം നബി തങ്ങളുടെ തന്നെ ഷർഹുൽ മുഹദബിലും അല്ല അവരും ആദ്യത്തെ ഏത്? അവർക്ക് മാത്രം മറച്ചാൽ മതി എന്ന്. ഇമാം നബി തങ്ങൾ റൗദയിലും മാറ്റമതാക്കിയിട്ടുള്ളത് പറഞ്ഞിട്ടുള്ളത്, അതുപോലെ തന്നെ ഷർഹുൽ മുഹദബിലൊക്കെ പറഞ്ഞിട്ടുള്ളത് അവർക്ക് മാത്രം മറച്ചാൽ മതി എന്നാണ്. വജസമ ബിസാനി, അതല്ല ശരീരം മുഴുവൻ മറക്കണം എന്ന അഭിപ്രായം, അത് അതുകൊണ്ട് ജസ്മു ചെയ്ത് പറഞ്ഞിരിക്കുന്നു ആര്? ഇമാമുൽ ഹറമൈനി തങ്ങളും ഒസ്സാലി ഇമാമും ബഗദി ഇമാമും അവരല്ലാത്തവരൊക്കെ, അവരൊക്കെ ശരീരം മുഴുവൻ മറക്കണം എന്ന അഭിപ്രായക്കാരും ആണ്. അസ്സലാമു അലൈക്കും. വഅലൈക്കും സലാം വറഹ്മത്തുള്ളാഹ്. ഉസ്താദ്, എന്റെ പേര് ഷറഫുദ്ദീൻ എന്ന് ആണ്, സ്ഥലം കാസർഗോഡ്. ഉസ്താദ്, ഞാൻ വല്ലാതെ വിഷമത്തിലാണ്, ഉമ്മാന്റെ കാര്യത്തിൽ കുറെ പ്രയാസം ആയി, ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്യുന്നു ബാംഗ്ലൂരിൽ, ഏകദേശം ഒരു വർഷത്തിൽ മുകളിൽ ആയി, ഇന്നും ഇന്ന് വീണ്ടും കൊണ്ടുപോയി, എന്താണ് ഉസ്താദെ ചെയ്യേണ്ടത്? ഒന്നും അറിയുന്നില്ല, ഇല്ലാത്ത രോഗം ഇല്ല ഉമ്മാക്ക്, എല്ലാ ഉസ്താദുമാരോടും പറയണം, ദുആ ചെയ്യണം പ്ലീസ്. ARCKPയോട് പറഞ്ഞിരുന്നു പ്രത്യേകിച്ച് ദുആ ചെയ്യണം പ്ലീസ്. ഷംസുൽ ഉലമയെ, ഷംസുൽ ഉലമയെ ഇഷ്ടപ്പെടുന്ന ആൾ ആണ് ഞാൻ, സമസ്തനെയും പ്രത്യേകം ദുആ ചെയ്യണം. അള്ളാഹു സുബ്ഹാനഹു വതആല നിങ്ങളുടെ ഉമ്മാക്ക് പൂർണ്ണ ശിഫ പ്രദാനം ചെയ്യട്ടെ. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് അവന്റെ മഹലായ ഫളൽ കൊണ്ടും അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട അവന്റെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി തങ്ങളുടെ ഹഖ് ജാഹ് ബർക്കത്ത് കൊണ്ടും മറ്റെല്ലാ നബിമാരുടെയും ഔലിയാക്കളുടെയും ഷുഹദാഇന്റെയും സ്വാലിഹീങ്ങളുടെയും ഒക്കെ ഹഖ് ജാഹ് ബർക്കത്ത് കൊണ്ട് നിങ്ങളുടെ ഉമ്മാക്ക് പൂർണ്ണ ശിഫ പ്രദാനം ചെയ്യട്ടെ. എല്ലാ രോഗങ്ങളും അള്ളാഹുത്തിൽ മാറ്റി കൊടുക്കട്ടെ. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് ഉമ്മാക്ക് പൂർണ്ണ ശിഫ പ്രദാനം ചെയ്യട്ടെ. അള്ളാഹുന്റെ ത്വാഇത്തിലായി ആഫിയത്തോട് കൂടെ ദീർഘായുസ്സ് പ്രദാനം ചെയ്യട്ടെ. അള്ളാഹു സിഹത്തും ആഫിയത്തും പ്രദാനം ചെയ്യട്ടെ. وصلى الله على سيدنا محمد وعلى آله وصحبه أجمعين. الحمد لله رب العالمين.
السلام عليكم. وعليكم السلام ورحمة الله. أستاذي ഭർത്താക്കന്മാർ ഭാര്യമാരെ മോളെ എന്ന് വിളിക്കാൻ പാടുണ്ടോ? മോളെ എന്നൊക്കെ വിളിക്കുക, അതുകൊണ്ടൊക്കെ നല്ല അല്ലേ? ഭർത്താക്കന്മാര് ഭാര്യമാരെ മോളെ നല്ലതല്ലേ? അത് അവർക്ക് എത്ര തൃപ്തി ഉണ്ടാകും എന്നൊക്കെ, അവിടെ തൃപ്തിപ്പെടുത്തുന്ന രീതിയിലൊക്കെ പേര് കുറച്ചിൽ അങ്ങനെ, അതാണ് അതാണ് ഏറ്റവും നല്ലത്. അങ്ങനെയാണ് ഭാര്യ ഭർത്താവിനെ വിളിക്കുമ്പോഴും ഭർത്താവ് ഭാര്യയെ വിളിക്കുമ്പോഴും രണ്ടു പേർക്കും ഏറ്റവും തൃപ്തിപ്പെട്ട രീതിയിൽ പേര് വിളിക്കുക, അതാണ് ഏറ്റവും നല്ലത്. ബഹുമാനപ്പെട്ട സഹാബത്തിൻ്റെ ഒക്കെ ചരിത്രത്തിൽ കാണാം, അവിടെ ചിലപ്പോഴൊക്കെ പേര് വിളിച്ചിട്ടുണ്ട്. എന്നാൽ സ്ത്രീകൾ അല്ലേ, സഹാബിയാത്തുകൾ ഉണ്ടല്ലോ, അവർ പുരുഷ അവരുടെ ഭർത്താക്കന്മാരെ പേര് വിളിച്ചിരുന്നില്ല. അങ്ങനെ തീരെ വിളിച്ചിട്ടില്ല എന്നല്ല പറഞ്ഞത്, വിളിച്ചിരുന്നില്ല. പിന്നെന്താണ്, അവരുടെ അബു കൂട്ടിട്ടൊക്കെ വിളിക്കുക, അബു ദർദാഹ്, അബു അബ്ദുറഹ്മാൻ, അബു അബ്ദുള്ള, ഇങ്ങനൊക്കെ ആ അബു കൂട്ട. അതൊരു ബഹുമാനമാണ്, അത് അറബിയിൽ അറബിയിൽ അതൊരു ഒരു ഒരു ബഹുമാനമാണത്. അത് മൂത്ത മകന്റെ പേരിലേക്ക് അല്ലെങ്കിൽ മൂത്ത മകളുടെ പേരിലേക്കാണ്ട് അതിൽ കൂടെ വാപ്പ കൂട്ടിട്ടേ അത് ആ രീതിയിൽ വിളിക്കുക. ആ അല്ല, ഇനി പേര് വിളിക്കൊണ്ട് അത് ഞാൻ പറഞ്ഞത് കിതാബിന്റെ അഭാർത്ഥുണ്ട് ഇവിടെ, ഇനി പേര് വിളിക്കൊണ്ട് ദോഷമൊന്നുമില്ല. അതാ ഓരോ രാജ്യത്തെയും അവസ്ഥയാണെന്ന്, അത് ഉറുഫാണ് തീരുമാനിക്കുന്നത്. ഉറുഫ് ബഹുമാനക്കുറവായി കൽപ്പിക്കുന്നത് കൊണ്ട് വിളിക്കാൻ പാടില്ല. ഇപ്പൊ നമ്മുടെ കേരളീയരിൽ, കേരളീയരായ പല പഴയ കാലത്ത് അല്ലേ, പഴയ കാലത്ത് ഭയങ്കര ബഹുമാനമായിരുന്നു അല്ലേ. അത് എന്താണ് ആ ബഹുമാനം? ഭാര്യനെ പേര് വിളിക്കൂല്ലോ അങ്ങനെ അല്ലേ? ഏ എന്ന് പറയും, ഏ ഇവിടെ വരുമോ, ഏ ഇങ്ങനെയൊക്കെ വിളിക്കുള്ളൂ. അത് ആ പേര് വിളിക്കാറ്, അതൊരു ഒരു ബഹുമാന ഒരു ഒരു മാന്യതക്ക് കുറവായിട്ടാണ് ഇങ്ങനെ നമ്മുടെ നാട്ടിലൊക്കെ അങ്ങനെ കണക്കാക്കിയിരുന്നത്. ഇങ്ങോട്ട് നോക്ക് എന്നൊക്കെ തന്നെ ഇങ്ങനെ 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 വിളിക്കലായിരുന്നു. അതുപോലെ വേറെ ആരോടും പറയുകയാണെങ്കിൽ പഴയ കാലത്ത് വേറെ ആരും പറയാണ് വീടരു എന്നാ പറയാ, വീടര് വീടര് എന്താ വീടര് എന്ന് പറയാൻ, വീടർ ഞാൻ എന്റെ പെരക്കാരി വീട്ടുകാരിത്തിന്ന്, ആ നമ്മുടെ പെരക്കാരിത്തി എന്ന് അറിയാം, നമ്മുടെ കുടിയുള്ളവർ അങ്ങനൊക്കെ പറയില്ലേ, നമ്മുടെ പെര അല്ലെങ്കിൽ എന്റെ കുട്ടികളമ്മ, കുട്ടികളമ്മ അറിഞ്ഞല്ലോ, ഞാൻ കുട്ടികളമ്മ, പിന്നെ പെരക്കാരിത്തി, വീടര്, ഈ അതൊക്കെ ഒരു ബഹുമാനാണ്, അതൊക്കെ ഒരു അവളുടെ അവളുടെ ഒരു മാനിക്കലാണ് അതൊക്കെ. അതുപോലെ തന്നെ ഭാര്യമാര് ഭർത്താക്കന്മാരെ കുറിച്ച് കുട്ടികളപ്പ എന്ന് പറയും, കുട്ടികളപ്പ, അതല്ലെങ്കിൽ പിന്നെ മുപ്പര് മുപ്പര് എന്നൊക്കെ പറയും അല്ലേ, അതൊക്കെ ഒരു. പക്ഷെ ഇപ്പൊ മാറിയിട്ടുണ്ട്. അപ്പൊ അത് ഇപ്പൊ മാറിക്കണമെങ്കിൽ അതുകൊണ്ട് ദോഷമൊന്നുമില്ല. അത് റുറുഫ് ഉണ്ടല്ലോ, റുറുഫ് ആ നാട്ടിലെ ആചാരം ഉണ്ടല്ലോ, ആ നാട്ടിലത്തെ സ്വഭാവമൊക്കെ, ആ നാട്ടിലെ സ്വഭാവം അനുസരിച്ച് പിന്നെ ഒരു പേര് ഏത് രീതിയാണ് ഭർത്താക്കന്മാരെ ബഹുമാനിക്കാനുള്ള വാചകം, ആ വാക്ക് കൊണ്ട് വിളിക്കുക, അതാണ് ഏറ്റവും നല്ലത്. ഭാര്യമാരും തന്നെ ആ നാട്ടിൽ ഏറ്റവും ബഹുമാനം കൽപ്പിക്കുന്ന രീതി ഏതാണ്, ആ രീതിയിൽ വിളിക്കൽ, അതാണ് ഏറ്റവും നല്ലത്. അറബികളുടെ ഒക്കെ സ്വഭാവം എന്ന് പറഞ്ഞാല് അത് ആ അവരുടെ മൂത്ത കുട്ടികളിലേക്ക് ചേർത്തിക്കൊണ്ട് വിളിക്കുക. ഉദാഹരണം പറയുകയാണെങ്കിൽ ഉമ്മു സുബൈർ അല്ലേ, ഉമ്മു സുബൈർ എന്ന് പറയും, സുബൈറിന്റെ അമ്മ, അബൂ സുബൈർ എന്ന് പറയും, ഉമ്മു സുബൈർ, അബൂ സുബൈർ, സുബൈറിന്റെ വാപ്പ ആയിരിക്കും അയാളെ, അയാളെ പേര് ചിലപ്പോ അബ്ദുള്ള എന്തിലായിരിക്കും, പക്ഷെ അബ്ദുള്ള എന്ന് വിളിക്കുക, വിളിച്ചൊരു ബഹുമാനക്കുറവുണ്ട്. അപ്പൊ അബൂ സുബൈർ, ആ അല്ലെങ്കിൽ ആയിഷ എന്നൊക്കെ ആളെ പേര്, അപ്പൊ ആയിഷ എന്ന് വിളിക്കുമ്പോ ഒരു അടങ്ങറ അല്ലേ. അപ്പൊ ഉമ്മു സുബൈർ എന്ന് ഈ രീതിയിൽ വിളിക്കലാണ് ഏറ്റവും ബഹുമാനം എന്ന്. പിന്നെ പേര് വിളിക്കാതിരിക്കുക. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ആയിഷ റളിയല്ലാഹു അൻഹ യാ മുഹമ്മദ് എന്ന് പറഞ്ഞിട്ടില്ല, പറഞ്ഞ എന്താണ് പറഞ്ഞത്, യാ റസൂലല്ലാഹ് എന്ന്. ആ യാ റസൂലിനേക്കാളും വലിയ ബഹുമാനം എന്താ അല്ലേ, അള്ളാഹുവിന്റെ റസൂലാണല്ലോ അല്ലേ, അള്ളാഹുവിന്റെ അതിനേക്കാളും വലിയ ബഹുമാനം എന്താണുള്ളത്, അതിനേക്കാളും വലിയ ബഹുമാനം എന്താണുള്ളത്. അപ്പൊ ആ രീതിയിലായിരുന്നു ഏറ്റവും വലിയ ബഹുമാനമുള്ള ആ വാക്കായിരുന്നു ആയിഷ റളിയല്ലാഹു അൻഹയും റസൂലിനെ വിളിക്കാൻ വേണ്ടി ഉപയോഗിച്ചിരുന്നത് എന്നാണ്. ആഹൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ബൈന സുലൈമാന വ അബി ദർദായി, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മക്കയിൽ നിന്ന് മദീനയിലേക്ക് ഹിജറ പോയപ്പോഴേ, ഹിജറ പോയപ്പോ എന്ത് ചെയ്ത്, മക്കയിലെ മുഹാജിരിങ്ങളുടെയും മദീനയിലെ അൻസാരികളുടെ ഇടയിൽ അവരെന്ത് ചെയ്തു, റസൂലുള്ള എന്ത് ചെയ്തു, ഒക്കെ ഇഹുവത്ത് ആണ് സ്ഥാപിച്ചു അല്ലേ, ആ സാഹോദര്യാണ് സ്ഥാപിച്ചു. എന്നിട്ട് ചില ആളുകൾ മുഹാജിരിങ്ങൾപ്പെട്ട ഇന്നാളുടെ അഹാണ് അൻസാരികൾപ്പെട്ട ഇന്നാൾ, അങ്ങനെ അങ്ങനെ തീരുമാനിച്ചു. ഓരോരുത്തരെയും
പിന്നെ ഒരു മുഹാജിർ, ആ മുഹാജിറിനെ മൻസാറിൽപ്പെട്ട ഒരാൾ, ഒരു മദീനക്കാരനായ ഒരാളുടെ സഹോദരനാക്കുക, ആ രീതിയിൽ അങ്ങനെ ആക്കിയത്. ഇത്രയും വേഗം ഒരു അഭയാർത്ഥി പ്രശ്നം പരിഹരിച്ച ഒരു വിഷയം ഉണ്ടായിട്ടില്ല എന്നാ ലോകചരിത്രത്തിലെ, ലോകചരിത്രത്തിൽ ഇന്നേ വരേക്കും ഉണ്ടാവാത്ത സംഭവമാണ് ഒരു അഭയാർത്ഥി പ്രശ്നം പരിഹരിക്കുന്ന വിഷയത്തിൽ ഇത്ര ഒരു ഇത്ര മനോഹരമായ രീതിയിൽ ഒരു അഭയാർത്ഥി പ്രശ്നം പരിഹരിച്ച വേറെ സംഭവം ഉണ്ടാവില്ല. ഇപ്പൊ സിറിയക്കാർ കുറെ അവിടെയും ഇവിടെയൊക്കെ ഉണ്ടല്ലേ, ജോർഡാനിലും ലെബനാനിലും, പിന്നെ അതുപോലെ തന്നെ സിറിയന്റെ അടുത്ത പ്രദേശങ്ങളിലൊക്കെ, തുർക്കിയിലും, ഇങ്ങനെ പല സ്ഥലങ്ങളിലേക്കും അഭയാർത്ഥികളുണ്ട്. അത് ഗവൺമെന്റ് ഇപ്പൊ അവരെ പിന്നെ പോറ്റി അതിനൊക്കെ വളരെ അഭയാർത്ഥി ക്യാമ്പുകൾ ഉണ്ടാക്കി, അതിൽ പാർപ്പിച്ച അതിൽ വെള്ളമില്ല, കറണ്ട് ഇല്ല എന്നുള്ള ആക്ഷേപങ്ങളും മറ്റൊക്കെ, ഇങ്ങനെ വലിയ പ്രശ്നം ലോകത്ത്, അവിടെ മാത്രമല്ല ലോകത്ത് മുഴുവൻ അങ്ങനെ തന്നെ അഭയാർത്ഥി പ്രശ്നം വലിയൊരു പ്രശ്നം തന്നെയാണ്. എന്നാൽ മക്കയിൽ നിന്ന് മദീനയിലേക്ക് ഹിജറ പോയ ആ അഭയാർത്ഥി ഉണ്ടല്ലോ, ആ അഭയാർത്ഥികളുടെ പ്രശ്നം എത്ര വേഗം പരിഹരിച്ചല്ലേ. ആ മക്കയിൽ നിന്ന് വന്ന ഇന്നാളുടെ സഹോദരനാകുന്നു മദീനയിലെ ഇന്ന വ്യക്തി, ആ അങ്ങനെ ഓരോരുത്തരെയും അങ്ങോട്ട് കൊണ്ടുവന്ന് സഹോദരന്മാരാക്കി. അപ്പോഴോ, അപ്പോൾ മദീനക്കാർക്ക് ഒരാൾക്ക് കിട്ടുന്ന പിന്നെ വരുമാനം ഉണ്ടല്ലോ, ആ വരുമാനത്തിന്റെ നേർപകുതി മക്കയിൽ നിന്ന് വന്ന ആ മുഹാജിറിനോട് കൊടുക്കുന്നു. അതെന്നെ ആ പ്രശ്നം, രണ്ട് വീടിന്റെ ഒരു വീട് മറ്റൊരുക്കാട് കൊടുക്കുന്നു, ഇനി ഒരു വീടല്ലോ നിൽക്കുന്ന, ആ വീടിന്റെ ഒരു ഭാഗം മുഹാജിറിനും ഒരു ഭാഗം മറ്റാൾക്കും താമസിക്കാനാക്കുന്നു. ആ രീതിയിൽ ആ പ്രശ്നം പെട്ടെന്ന് പരിഹരിക്കുന്നു. അങ്ങനത്തെ വളരെ അത്ഭുതകരമായ സംഭവമാണ് ആ പിന്നെ മുഹാജിരികളുടെയും അൻസാരികളുടെയും ഇടയിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഉണ്ടാക്കിയത്. ആ രീതിയിൽ ബഹുമാനപ്പെട്ട സുലൈമാൻ എന്നവരുടെ സഹോദരനാക്കിയത് അബുദർദ ഇനെയാണ്. അങ്ങനെ സുലൈമാൻ എന്നവർ എന്ത് ചെയ്തു, ഫസാറ സുലൈമാനു അബദർദ ഇ, സുലൈമാൻ എന്ത് ചെയ്യുന്നു, ഒരിക്കൽ അബുദർദിനെ സന്ദർശിക്കാണ്ട് പോയതാ. ഫറാ ഉമ്മദർദ ഇ മുത്തബദ്ദിലത്തൻ, അപ്പോ അവിടെ എന്താണ്, ഈ അബുദർദിന്റെ ഭാര്യ ഉണ്ടല്ലോ, അബുദർദിന്റെ ഭാര്യ ഉമ്മദർദ, അവരും ഒരു ഒരു ജാതി ഒരു അവസ്ഥയിലാണ്. ഒരു നല്ല വസ്ത്രമൊക്കെ ധരിച്ച് ഒരു ഒരു നല്ല ഒരു രീതിയിലൊന്നല്ല, ഒരു വിഷമകരമായ ഒരു അവസ്ഥയിലാണ് ആരുള്ളത്, ഉമ്മദർദ ഉള്ളത്. കാലലഹ മാശ ഉരുക്കി, എന്തപ്പോ ഇങ്ങനൊക്കെ എന്ന് ചോദിച്ചു, എന്തപ്പോ ഇങ്ങനൊക്കെ എന്ന് ചോദിച്ചു ആര്, അന്ന് ഹിജാബിന്റെ ആയത്ത് ഇറങ്ങിയിട്ടുണ്ടാവൂല, അതാണ് സംഭവം. ഇങ്ങനെ എന്ത് അന്യ ഒരാണ് മറ്റാളാണ് അങ്ങനെ കാണാൻ പറ്റുമോ, അങ്ങനെ വിഷയം ഉണ്ടല്ലേ, അതാണ് ആ കാലത്ത് ഒരു അന്യ പുരുഷൻ അന്യ സ്ത്രീയെ കാണുന്നത് കൊണ്ട് വിരോധിക്കപ്പെട്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പോ എന്തപ്പോ ഇങ്ങനെയൊക്കെ എന്ന് ചോദിച്ചു, എന്തപ്പോ ഇങ്ങനൊക്കെ ചേലും പോലൊക്കെ എന്ന് ചോദിച്ചു. അപ്പൊ കാലസ് അപ്പൊ ഉമ്മദർദ പറയാം, അഹൂക്ക അബുദർദ ഈ ലൈസലഹു ഹാജത്തും ഫി ദുനിയ, നിങ്ങളുടെ സഹോദരൻ അബുദർദ ഉണ്ടല്ലോ, മൂപ്പർക്ക് ദുന്യാവിൽ ഒരു ആവശ്യം ഒരു ആവശ്യം ഇല്ല എന്ന് പറഞ്ഞാല് മൂപ്പർക്ക് ഇപ്പൊ ഞാൻ വാങ്ങുന്നൊന്നും ഇല്ല എന്നർത്ഥം അല്ലേ. ഇനി മൂപ്പർക്ക് ഇപ്പൊ ഞാൻ വാങ്ങുന്നൊന്നില്ല, മൂപ്പർക്ക് ഇന്നെ കുറിച്ച് ഒരു ശ്രദ്ധ ഒന്നും ഇല്ല എന്ന് പറഞ്ഞു. അപ്പൊ അവിടെ ഞാൻ അതിനല്ലേ പറഞ്ഞത്, ഇവിടെ പറഞ്ഞ എന്താണ് അപ്പാടെ, അപ്പൊ അഹൂക്ക അബുദർദ എന്നാണ് അബുദർദിന്റെ ഭാര്യ അബുദർദിനെ കുറിച്ച് പറഞ്ഞത് അബുദർദിന്റെ വാപ്പാന്ന, ഉമ്മദർദ ആണ് അല്ലേ, ഉമ്മദർദും അബുദർദും, ആ ദർദിന്റെ വാപ്പും ദർദിന്റെ ഉമ്മി. അപ്പൊ ആ സ്വഭാവമായിരുന്നു സഹാബിയാത്തിന്റെ ഇടയിൽ ഉണ്ടായിരുന്നത് എന്ന്. ഇനിയിപ്പൊ നീ വാ പിന്നെ പെണ്ണിനെ പെണ്ണ് ആണിന്റെ പേരും ആണ് പെണ്ണിന്റെ പേരും വിളിക്കണ ദോഷമുണ്ടോ, ദോഷമില്ല. ഒരു പെണ്ണിന് അവളുടെ ഭർത്താവിന്റെ പേര് വിളിക്കുന്നത് കൊണ്ട് വിരോധമില്ല. ഇത് ലാ ദലീല യംനഉ മിൻ ദാലിക, കാരണം അത് തടയുന്ന ദലീലില്ല, അങ്ങനെ വിളിക്കാൻ പാടില്ല എന്ന് പറയുന്ന ദലീല് ഇല്ല. അതുകൊണ്ട് ഒരു എന്ത് ചെയ്യാം, അങ്ങനൊരു പേര് വിളിക്കുക ചെയ്യാം. ലാക്കിൻ ആറാഫുൻ നാസിബ ആദാത്തുഹും മുഅ്തബർതും ഫീ ഹാദിൽ ബാബീന, ഇവിടെ പരിഗണിക്കേണ്ടത് ആ രാജ്യത്തെ അവസ്ഥയും ആ അതൊക്കെയാണ് അവരുടെ പതിവൊക്കെയാണ് ഇവിടെ. അപ്പൊ ഒരു രാജ്യത്തെ ആളുകൾക്ക് ഇടയിൽ ഭർത്താവ് ഭാര്യന്റെ പേരും ഭാര്യ ഭർത്താവിന്റെ പേരും വിളിക്കലും മോശമാണ് എങ്കിൽ അവിടെ അങ്ങനെ വിളിക്കലും മോശമാണ്, മോശമില്ല നിൽക്കുക, അതൊരു ബഹുമാനാണ് നിൽക്കുക, എന്നാലോ അതുകൊണ്ട് വിരോധമില്ല. പിന്നെ ഈ പേര് വിളിക്കല് അത്ര ഒരു ഇതൊന്നും ഇല്ലട്ടാ അല്ലേ. ഞാൻ വിളിക്കുക, എൻ്റെ ഒരു സുഹൃത്തുണ്ട്, ആ സുഹൃത്തിന്റെ ഒരു മിസ്രിയാണ്, ആ മിസ്രിന്റെ അന്ന് ഇപ്പഴ കുറെ മുമ്പാട്ടാ, ആ മിസ്രിന്റെ മകൻ അയാൾക്ക് അയച്ച കത്ത്, ഇയാളുടെ പേര് ഷെയ്ഖ് അലി അബ്ദുൽ ഖാദർ ആണ്, ഷെയ്ഖ് അലി അബ്ദുൽ ഖാദർ അയാള് അയാൾ ഒഴിവായി പോയി. അപ്പൊ അയാളെ മകൻ മുഹമ്മദ് മുഹമ്മദ് ഈ വാപ്പാക്ക് അയച്ച കത്താണ്. പിന്നെ
يا والدي ابن دمي، يا والدي عبد القادر، علي عبد القادر. من هنا يا والدي علي عبد القادر. വാപ്പാന വാലിദ് വെച്ചിട്ട് എന്തോ ഒരു പേര് പറയുന്നത്. അലി എന്റെ പ്രിയപ്പെട്ട പിതാവ്, ഞാൻ പറയല്ലേ എന്റെ എന്റെ പ്രിയപ്പെട്ട പിതാവ് എന്ന് പകത്ത് എഴുതുമ്പോഴേ പിന്നെ പല പേരും കൂടി വെച്ചാലോ. നമ്മളെ നാട്ടിലൊരു മോശമാണ് അല്ലേ, പക്ഷെ അവിടെ ഒരു ബിരുക്ക മോശമല്ല, ചിലവർക്ക് അതൊരു ബഹുമാനം ഉണ്ടാവും. ആ അതുകൊണ്ടാണ് അപ്പോ അതാ അതൊക്കെ തീരുമാനിക്കേണ്ടത്. തീരുമാനിക്കേണ്ടത് റുഫാണ് എന്ന്. റുഫ് ഭർത്താവ് ഭാര്യയെ പേര് വിളിക്കൽ, ഭാര്യ ഭർത്താവിന് പേരൊക്കെ വിളിക്കൽ മോശമായി കരുതുകയാണെങ്കിൽ അങ്ങനെ വിളിക്കൽ മോശമാണെന്ന്, അല്ലെങ്കിൽ പ്രശ്നം ചെയ്യാന്ന്. فإن تعارف مثلا ورأوا أن منادى لا ഏതായാലും സംഭവം അങ്ങനെയാണ്. മൊത്തത്തിൽ അറബികൾക്കിടയിൽ ഏറ്റവും ബഹുമാനം ഉള്ളത് സ്ത്രീകളെ വിളിക്കുമ്പോൾ ഉമ്മ കൂട്ടിക്കൊണ്ടും കുഞ്ഞത്തലം വിളിക്കുക, പുരുഷനെ വിളിക്കുമ്പോൾ അത് അബു കൂട്ടിക്കൊണ്ടും വിളിക്കലാണ്. അന്നും ഇന്നും അത് ബഹുമാനം അത് തന്നെയാണ്. അപ്പൊ അത്ര ഇതല്ല, അപ്പൊ അത് ഇർഫാൻ തീരുമാനിക്കേണ്ടതെന്ന് അർത്ഥം. عائشة رضي الله عنها رسولنا الكريم يا محمد ولجت الله حيث لم تقل عائشة يا محمد فقد قالت يا رسول الله فإن المرأة يستحب لها أن تنادي زوجها بما يحب. ستريك سنة عند അവളുടെ ഭർത്താവിനെ അവൾ അവന് ഏറ്റവും തൃപ്തിപ്പെട്ട രീതിയിൽ വിളിക്കുക, അതാണ് സുന്നത്ത്. ഏറ്റവും ഓനക്ക് ഓനക്ക് തൃപ്തി ഓന്റെ പേര് വിളിക്കലാന്ന് നിൽക്കുക. എന്നാല് അങ്ങനെ ആയിക്കോട്ടെ, ഞാനിവിടെ ഇവിടെ എൻ്റെ പള്ളിയിലടുത്തിൻ്റെ ഒരു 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 മിശ്രിപ്പര, അവിടെ ഒരു കുട്ടി ഓൻ്റെ വാപ്പാനെ മുഹമ്മദ് എന്നാ വിളിക്കല്, മുഹമ്മദ് അങ്ങനെ വിളിക്കും വാപ്പാനെ. എന്താ കാരണം ചെണ്ട, ഇപ്പൊ മാറിക്കണ്ട, എന്താ കാരണം? അവൻ്റെ ഉമ്മ വാപ്പാനെ മുഹമ്മദ് മുഹമ്മദ് വിളിക്കണ, അന്ന് അവൻ തന്നെ കുട്ടിയുള്ളൂ, അന്ന് അവൻ തന്നെ കുട്ടിയുള്ളൂ. ഓൻ്റെ ഉമ്മ വാപ്പാനെ മുഹമ്മദ് മുഹമ്മദ് ഇങ്ങനെ വിളിക്കുന്നുണ്ട്, അപ്പൊ ഓനോ വിളിക്കണ്ട് മുഹമ്മദ്. ഇപ്പൊ ഞാൻ മാറ്റിയിട്ടുണ്ട്, ഇപ്പോ വലിയ കുട്ടിയായിട്ടുണ്ട്, ഇപ്പോ താഴെയൊന്നും അങ്ങനെ വിളിക്കാറില്ല. ഹലോ. പിന്നെ കാഫില ബുറൈദ ഉസ്താദിന്റെ വലിയമ്മ ഇന്നലെ മരണപ്പെട്ടു, ഖബറടക്കം കഴിഞ്ഞു, പേർ ആയിഷ, പന്തിപ്പോയി. ഇത് മിഞ്ഞാന്നിട്ട് നമുക്കൊന്ന് ഇന്നലെ നമ്മുടെ ഇവിടെ പബ്ലിക്കായിട്ട് തന്നെ ടെക്സ്റ്റ് ഉണ്ടായിരുന്നു ഇവിടെ. അപ്പൊ ആ വിഷയങ്ങൾ നമ്മുടെ റൂമിലെല്ലാവരും അറിഞ്ഞിട്ടുണ്ട്, ഏകദേശം ആൾക്കാരൊക്കെ അറിഞ്ഞിട്ടുണ്ട്. നമ്മുടെ കാഫില ബുറൈദ ഉസ്താദിന്റെ വല്യമ്മ പേര് ആയിഷയാണ്. ഇനി ആരെങ്കിലും മൈത്തിസ്കരിക്കാത്തവരൊക്കെ ഉണ്ടെങ്കിൽ അടുത്ത പ്രാവശ്യം മൈത്തിസ്കരിക്കുമ്പോൾ തന്നെ എങ്കിലും അവരുടെ പേര് ഒന്ന് കൊടുക്കണം. പേര് ആയിഷയാണ്, പന്തിപ്പോയിലാണ്. അള്ളാഹു സുബ്ഹാനഹു അവരുടെ അവർക്ക് മഗ്ഫിറത്തും റഹ്മത്തൊക്കെ പ്രദാനം ചെയ്യട്ടെ. അവരുടെ ഖബർ ജീവിതം അള്ളാഹു സുഖാക്കി കൊടുക്കട്ടെ. പിന്നെ ഫൈസി ബിരുദധാരി മലപ്പുറം ജില്ലയിൽ പള്ളിയിൽ ജോലി അന്വേഷിക്കുന്നു, വേക്കന്റ് ഉണ്ടെങ്കിൽ അറിയിക്കുക പടച്ചോനെ. ഫൈസികൾക്ക് വേക്കന്റ് ഇല്ലായിരിക്കുക, ഏതായാലും ഉണ്ടട്ടോ. ഫൈസി ബിരുദധാരിയായ ഒരാളുണ്ട്, അയാൾ മലപ്പുറം ജില്ലയിലാണ്, ജോലി ഒഴിവുണ്ടെങ്കിൽ അറിയിക്കാൻ പറഞ്ഞിട്ടുണ്ട്. ടെലിഫോൺ നമ്പറൊന്നും തന്നിട്ടില്ല. അസ്സലാമു അലൈക്കും. വലൈക്കും സ്സലാം വറഹ്മത്തുള്ളാ. പുരുഷന്മാർ വെള്ളിമോതിരം ഏത് വിരലിലാണ് സുന്നത്ത്? പുരുഷന്മാർ വെള്ളിമോതിരം ധരിക്കൽ സുന്നത്തുണ്ട്, അത് ചെറുവിരലിൽ മോതിരം ധരിക്കൽ ആണ് സുന്നത്ത്. വലത്തേ കൈയിൻ്റെയോ അല്ലെങ്കിൽ ഇടത്തേ കൈയിൻ്റെയോ വലത്തേ കൈയിൻ്റെയോ ഇടത്തേ കൈയിൻ്റെയോ ചെറുവിരലിൽ വെള്ളിമോതിരം ധരിക്കൽ സുന്നത്താണ്. ഇനി ഏത് വിരലും ധരിക്കലും ജായിസാണ്, പക്ഷെ പിന്നെ ചെറുവിരലിൽ ധരിക്കലാണ് സുന്നത്ത്. യജൂദു ലിർറജുലി തഹത്തുമുൻ ബിഖാതിമി ഫിദ്ദത്തിന്ന, വെള്ളിയുടെ മോതിരം കൊണ്ട് മോതിരം ധരിക്കൽ പുരുഷന് ജായിസാണ്. ബൽ യുസന്നു ഫി ഹിൻസരി യമീനിഹി ഔ യസാരിഹി, അത് വലത്തേ കൈൻ്റെയോ ഇടത്തേ കൈൻ്റെയോ ചെറുവിരൽ ധരിക്കലാണ് സുന്നത്ത്. ലിൽ ഇത്തിബാഇ,
അങ്ങനെ റസൂൽ അങ്ങനെ ചെയ്തിരുന്നത്. വലുബുസുഹൂഫിൽ യമീനി അഫ്ലൽ, വലത്തേ കൈന്റെ ചെറുവിരൽ ധരിക്കലാണ് ഏറ്റവും അഫ്ലൽ. വലത്തേ കൈന്റെ ചെറുവിരലിലോ ഇടത്തേ കൈന്റെ ചെറുവിരലിലോ ധരിക്കലാണ് സുന്നത്ത്. പക്ഷെ ഏറ്റവും അഫ്ലൽ ഏതാണ്? വലത്തേ കൈന്റെ ചെറുവിരൽ ധരിക്കലാണ് സുന്നത്ത്, ഏറ്റവും അഫ്ലൽ. ഇനി ഏത് വിരൽ ധരിച്ചാലും ജായിസ് ആവുകയും ചെയ്യും, വെള്ളിന്റെ മതിലാവണം. ഇനി വലാ യജൂദു തഅദ്ദുദുഹു, ഒന്നിലധികം ധരിക്കാൻ പാടില്ല, ജായിസ് ആവൂല എന്ന്. ഒന്നിലധികം മോചനം ധരിക്കലേ ജായിസ് ആവൂല. ഖിലാഫൽ ജംഇൻ, അതല്ല, ഒരു സംഘം ഉലമാക്കൾ പറഞ്ഞപ്പോൾ ജായിസ് ആവുന്ന ഹൈസുലം യുഅദ്ദ ഇസ്രാഫൻ, അത് ഇസ്രാ അതിലൊരു അമിതം ഒന്നും വരണില്ലെങ്കിൽ ജായിസാണ്, ഒന്നിൽ അധികം ധരിക്കുകയോ ചെയ്യാം എന്നാണ് നല്ല സംഘം ഉലമാക്കളുടെ അഭിപ്രായം. അങ്ങനെയാണ് ഫതുഹുൽ മുഈൻ. മൂത്രം ചെറിയ രീതിയിൽ ലീക്ക് ഉള്ളത് കൊണ്ട് അഞ്ച് വക്തിലും വെച്ച് കെട്ടിയാണ് നിസ്കരിക്കൽ. നിസ്കരിച്ചു കഴിഞ്ഞ ശേഷം ഖുർആൻ കയ്യിൽ പിടിച്ച് ഓതുന്നതിന് കുഴപ്പമുണ്ടോ? വെച്ച് കെട്ടി ഫർള് നിസ്കരിച്ച ശേഷം പിന്നെ അതേ വളു കൊണ്ട് ഒരു ഫർള് തലാ കൂട്ടാമോ? മൂത്രവാർച്ച ഉള്ള ആളുകൾ വെച്ച് കെട്ടി ആ വെച്ച് കെട്ടുക, എന്നിട്ട് വേഗം നിസ്കരിക്കുക, അവർക്ക് വേറെ ഫർള് തലാ കൂട്ടാൻ പറ്റൂല. വേറെ ഫർള് അതാ ആയിട്ടോ തലാ ആയിട്ടോ ഒന്നും നിസ്കരിക്കാൻ പറ്റൂല. അങ്ങനെ വെച്ച് കെട്ടിയ ആളുകളെ, മൂത്രവാർച്ചക്കാർ, അവരുടെ ആ ഉള്ളു കൊണ്ട് ഒരു ഫർള് മാത്രമേ നിസ്കരിക്കാൻ പറ്റുള്ളൂ. ഒരു ഫർള് മാത്രം സുന്നത്ത് നിസ്കരിക്കുക, സുന്നത്ത് നിസ്കരിക്കുക, ആ ഫർളിന്റെ ശേഷം ഇനി എന്തു ചെയ്യുക? സുന്നത്തൊക്കെ നിസ്കരിക്കാം. പക്ഷെ അതേ സമയത്ത് ഫർള് വേറെ നിസ്കരിക്കാണെങ്കിൽ വേറെ ഉള്ളു ഉണ്ടാക്കണം. കലാ കൂട്ടാണെങ്കിലും ശരി, ഫർള് കലാ കൂട്ടാനാണെങ്കിലും ശരി, വേറെ ഉള്ളു ചെയ്യണം, വേറെ ഉള്ളു ചെയ്യണം. പിന്നെ ഖുർആൻ തൊടാൻ പറ്റും, ഖുർആൻ തൊടാൻ പറ്റൂലാണ് മൂത്രവാർച്ചക്കാർക്ക്. ഖുർആൻ തൊടാൻ പറ്റുകയില്ല, ഖുർആൻ കാണാതെ ഓതാം, ഖുർആൻ കാണാതെ ഓതാം, ഖുർആൻ തൊടാൻ പറ്റുകയില്ല. അതിനവിടെ കാരണം തന്നെ പറയണ്ടല്ലേ, അതിന് കാരണം പറയുന്നത് നിസ്കാരം ആർക്ക് പറ്റും എന്താണ്? അത് നിർബന്ധമായ ഒരു വിഷയമാണല്ലോ, നിർബന്ധമായ ഒരു വിഷയമാണ്. പിന്നെ അതിന്റെ സുന്നത്തുകൾ അതിനോട് താപിയായിട്ട് അതും അനുവദിക്കപ്പെട്ടിട്ടുണ്ട്. അതേസമയത്ത് ഖുർആൻ ഇപ്പോ പിന്നെ മുസാഹിഫ് തൊടുക എന്നുള്ളത് അത് നിർബന്ധമായ ഒരു വിഷയമല്ല. പിന്നെ ഖുർആൻ ഓതാനല്ലേ, അത് മുസാഹിഫ് തൊടാതെ ഓതും ചെയ്യാലോ. ഏതാണ് ശരി, അങ്ങനെ ഉള്ള ആളുകൾക്ക് ഖുർആൻ തൊടാൻ പാടില്ലാത്തതാകുന്നു. ഒരാൾക്ക് ആൺകുട്ടികൾ ഇല്ല, അയാളുടെ മുതൽ എല്ലാ മരണശേഷം പെൺമക്കൾക്ക് മുണ്ട മേൽ എഴുതാൻ പാറ്റുമോ എന്നാണ് അതിന് മറുപടി പറഞ്ഞത്. വിരോധമൊന്നുമില്ല, ആൺകുട്ടികളിൽ ഒരാൾക്ക് പെൺകുട്ടികൾ മാത്രമേ ഉള്ളൂവെങ്കിൽ അയാളുടെ ജീവിതകാലത്ത് ആ കുട്ടികൾക്കിടയിൽ അത് ഓഹരി ചെയ്ത് കൊടുക്കുന്നത് കൊണ്ട് വിരോധമില്ല, വിരോധമില്ല. വസിയത്ത് ചെയ്യാൻ പറ്റൂല, വസിയത്ത് ചെയ്യണമെങ്കിൽ മൂന്നിലൊന്നിനേക്കാൾ അപ്പുറം വസിയത്ത് നാഫിതാവുകയില്ല എന്ന്. വസിയത്ത് കാരണം എന്റെ മരണശേഷം ഇങ്ങനെയൊക്കെ ചെയ്യണം എന്ന് പറഞ്ഞാൽ അത് അയാളുടെ സ്വത്തിന്റെ മൂന്നിൽ ഒരു ഓഹരിയിലെ വസിയത്ത് നടപ്പിലാവൂ. ഹയാത്ത് കാലത്ത് അയാളുടെ സ്വത്ത് കൊണ്ട് അയാൾക്ക് ഇഷ്ടമുള്ളതൊക്കെ ചെയ്യാം, അയാളെ പെൺകുട്ടികൾ മാത്രമേ ഉള്ളൂ, അപ്പൊ പെൺകുട്ടികൾക്ക് കണ്ട് ഊരി ചോർത്ത് നിൽക്കുക, അതുകൊണ്ട് വിരോധമൊന്നുമില്ല, നല്ല കാര്യമല്ല, നല്ല കാര്യമല്ല. അതതിന്റെ അയാളുടെ അവകാശികൾ അതിന്റെ ആ ശറഈ നിയമം അനുസരിച്ച് ഓരിച്ചെടുക്കലാണ് നല്ലത്. ഇങ്ങനെ ചെയ്യണത് കൊണ്ട് വിരോധമൊന്നുമില്ല. കബറിൽ ശിക്ഷ കിട്ടുമോ? കബറിൽ ശിക്ഷ കിട്ടുന്നില്ല. അവകാശികൾ കബറിൽ ശിക്ഷ കിട്ടൂല, ഹറാമാണെങ്കിലേ കബറിൽ ശിക്ഷ ഉണ്ടാവുള്ളൂ. പിന്നെ നിയ്യത്ത്, 5 വയസ്സായ കുട്ടിക്ക് പർദ വേണോ? ഏത് നിയ്യത്ത്? ഇതാണ് അതായത് ഇഹ്റാമിനെ തിന്നാൾ. ചെറിയ കുട്ടികൾക്ക്, ചെറിയ കുട്ടികൾക്ക് പിന്നെ ഉംറ അല്ലെ ഹജ്ജൊക്കെ ചെയ്യുകയാണെങ്കിൽ ആ നിയ്യത്താരാ വെക്കേണ്ടത് എന്ന്. മുമയ്യല്ലാത്ത പ്രായപൂർത്തി അല്ല, വകതിരിവ് ഇല്ലാത്ത കുട്ടികളാണ്, വകതിരിവ് ഇല്ലാത്ത കുട്ടികളാണെങ്കിൽ നിയ്യത്ത് ചെയ്യേണ്ടത് ആ കുട്ടിയുടെ വലിയാണ്. നിയ്യത്ത് ചെയ്യേണ്ടത് ആ ഈ കുട്ടിയെ ഞാൻ എഹ്റാമിൽ പ്രവേശിപ്പിക്കുകയും ആ എഹ്റാമിനെ ഞാൻ കരുതുകയും ചെയ്തിരിക്കുന്നു. എന്റെ ഈ കുട്ടിയെ ഞാൻ എഹ്റാമിൽ പ്രവേശിപ്പിക്കുകയും ഉംറ കൊണ്ടുള്ള എഹ്റാമിൽ അല്ലെ ഹജ്ജ് കൊണ്ടുള്ള എഹ്റാമിൽ ഞാൻ പ്രവേശിപ്പിക്കുകയും ആ എഹ്റാമിൽ കൊണ്ട് ആ എഹ്റാമിനെ ഞാൻ കരുതുകയും ചെയ്തിരിക്കുന്നു എന്ന് ആ അയാ ആ കുട്ടിയുടെ വലിയാണ് നിയ്യത്ത് വെക്കേണ്ടത്. നേരെ മറിച്ച് കുട്ടിയെ മുമയ്യിസാണ്, വകതിരിവുള്ള കുട്ടിയാണ്, വകതിരിവുള്ള കുട്ടിയാണെങ്കിൽ ആ കുട്ടിക്ക് പഠിപ്പിച്ചു കൊടുക്കണം കാര്യങ്ങളൊക്കെ, എന്നിട്ട് അവൻ തന്നെ അവനെ കൊണ്ട് തന്നെ കാര്യങ്ങളൊക്കെ ചെയ്യിപ്പിക്കണം. വകതിരിവായ ഉള്ള കുട്ടിയാണെങ്കിലേ 7 വയസ്സൊക്കെ പൂർത്തിയായ വകതിരി പൊക്കാനുള്ള കുട്ടിയാണ്, അപ്പൊ ആ കുട്ടിക്ക് ഉംറക്ക് എഹ്റാം ചെയ്താലും അതുപോലെ തന്നെ അങ്ങനെയൊക്കെ ആ വിഷയങ്ങളൊക്കെ
പിന്നെ തവാഫ് മറ്റേ നിസ്കാരം അത് അങ്ങനത്തെ വിഷയങ്ങളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ അവനെ പഠിപ്പിച്ച് കൊടുക്കുക, എന്നിട്ട് അവനെ കൊണ്ട് ചെയ്യിപ്പിക്കുക. അവന് ചെയ്യാൻ സാധിക്കാത്ത വിഷയമാണെങ്കിൽ അവൻ്റെ വലിയ ചെയ്യാം. അതുപോലെ തന്നെ ഈ പ്രായപ്പു അല്ലെ മുമയ്യ അല്ലാത്ത കുട്ടിയാണ്, ബഹദിരി ഇല്ലാത്ത കുട്ടിയാണ്, രണ്ടും മൂന്നും നാലൊക്കെ അഞ്ചൊക്കെ വയസ്സായ കുട്ടിയാണ്, ബഹദിരിവായിട്ടില്ല. അപ്പൊ അങ്ങനത്തെ കുട്ടിയൊക്കെ ആണെങ്കിൽ അവനെ കൊണ്ടല്ല അവൻ ഇവൻ അതൊക്കെ അവന്റെ വലിയ ചെയ്യേണ്ടതാകുന്നു. വലിയ ചെയ്യേണ്ടതാകുന്നു. ഇവിടെ വളരെ ശ്രദ്ധിക്കേണ്ടുന്ന ഒരു വിഷയം കേട്ടോ, ആ കുട്ടിക്ക് എന്ത് വേണം? പർദ്ദ വേണമെന്ന്. ആ കുട്ടിക്ക് ഇഹ്റാം ചെയ്താൽ, ആൺകുട്ടികളാവട്ടെ വലിയ മനുഷ്യന്മാരാവട്ടെ അല്ലെ, ഇഹ്റാം ചെയ്താൽ ചുറ്റി തൊന്നപ്പെട്ട വസ്ത്രം ധരിക്കൽ ഹറാമാണ്. അപ്പൊ ചെറിയ കുട്ടികളാണ് തന്നെ ഇഹ്റാം ചെയ്താൽ ഇഹ്റാമിൽ ഹറാമാവുന്ന കാര്യങ്ങളെ തൊട്ട് ആ കുട്ടിയെ തടയൽ ആ കുട്ടിയുടെ വലിയ നിർബന്ധമാണ്. എങ്ങനെ? ചെറിയ കുട്ടിയാണ് ഇഹ്റാം ചെയ്തത്, ചെറിയ കുട്ടിന്റെ ഇന്നെ തൊട്ട് ഇഹ്റാം ചെയ്യാൻ ഇയാൾ കരുതിയിരിക്കുന്നു, ആ കുട്ടിയെ വലിയ കരുതിയിരിക്കുന്നു. അപ്പോൾ ഇഹ്റാമിൽ ഹറാമാവുന്ന കാര്യങ്ങൾ ആ കുട്ടി ചെയ്യുന്നതിനെ തൊട്ട് ആ കുട്ടിയെ തടയൽ ഇയാളുടെ മേൽ നിർബന്ധമാണ്. ചെയ്താലാണെങ്കിലോ ഫിദിയെ കൊടുക്കും വേണം. ഏത്? എല്ലാ കാര്യങ്ങൾക്കും ചെല്ലോ അല്ലെ. ചെയ്താലേ നശിപ്പിക്കുന്ന കാര്യങ്ങളാണ്, നഖം മുറിക്കുക, മുടി നീക്കം ചെയ്യുക പോലത്തെ കാര്യങ്ങൾ നശിപ്പിക്കലാണ്. അത് കരുതി കൂട്ടി ചെയ്താലും മറന്നു ചെയ്താലൊക്കെ ഫിദിയെ നിർബന്ധമാണ്. നേരെ മറിച്ച് അത്തറ് പൂശുക പോലത്തെ അനുഭവിക്കുന്ന കാര്യങ്ങളാണ്, അത് കരുതി കൂട്ടി ചെയ്തെങ്കിലേ ഫിദിയ നിർബന്ധമാവുള്ളൂ. അപ്പൊ ഈ കുട്ടിയെ സംബന്ധിച്ചിടത്തോളം അത് വരില്ല, കരുതി കൂട്ടി ചെയ്യുകയാണെങ്കിൽ ആ കുട്ടിക്ക് അത് അറിയില്ല. അപ്പൊ അത്തറ് പൂശുക, എണ്ണ പരറ്റുക പോലത്തെ കാര്യം, മുഖം മറക്കുക അല്ലെ, തല മറക്കുക, പെൺകുട്ടിയാണെങ്കിൽ മുഖം മറക്കുക പോലത്തെ കാര്യങ്ങളൊക്കെ അനുഭവിക്കുന്ന കാര്യങ്ങൾ കുട്ടികൾ ചെയ്താൽ അതിന് ഫിദിയയില്ല. കാരണം കുട്ടികൾ കാരണം അത്തരം കാര്യങ്ങൾ കരുതി കൂട്ടി ചെയ്തെങ്കിലേ ഫിദിയുള്ളൂ. ഈ കുട്ടിയെ സംബന്ധിച്ചിടത്തോളം കരുതി കൂട്ടി ചെയ്യുകയാണ് ഒരു വിഷയം വരുന്നില്ല. നേരെ മറിച്ച് നഖം മുറിക്കുക, പിന്നെ മുടി നീക്കം ചെയ്യുക പോലത്തെ നശിപ്പിക്കുന്ന കാര്യങ്ങൾ, ഇഹ്റാം ചെയ്താൽ നശിപ്പിക്കുന്ന കാര്യങ്ങളുണ്ട്, അത് കരുതി കൂട്ടി ചെയ്താലും മറന്നു ചെയ്താലൊക്കെ ഫിദിയ നിർബന്ധമുണ്ട്. അപ്പൊ അത് അതുപോലെ തന്നെ, അപ്പൊ ഈ കുട്ടി ചെയ്താലും ആ കുട്ടിയുടെ വലിയ എന്ത് ചെയ്യണം, അതിനൊക്കെ ഫിദിയൊക്കെ കൊടുക്കണം. പിന്നെ വളരെ ശ്രദ്ധിക്കണ്ട, ഇവിടെ തവാഫിന്റെ കാര്യം ചോദിച്ചില്ലേ, തവാഫ്, തവാഫ് ഈ കുട്ടിക്കും ആ കുട്ടിയുടെ വലിയനും കൂടി ഒരു തവാഫ് ഒരിക്കൽ ആ കുട്ടിനെ ചുമന്നുകൊണ്ട് ഒരു തവാഫ് ചെയ്താലും കുട്ടിയുടെയും ആ വലിയന്റെയും കൂടി തവാഫ് ആവൂലാന്നാണ്, ആവൂല. പിന്നെ ആരെയാണോ കരുതിയത്, ഒന്നും കരുതിയില്ലേ, കരുതിയില്ല നിൽക്കുക, കുട്ടിനടുത്ത് കണ്ട് ഇപ്പം എന്ത് ചെയ്ത്, ഇവൻ ഇഹ്റാം ചെയ്തിരിക്കുന്നു, കുട്ടിയും ഇഹ്റാമിലാണ്, എന്നിട്ട് കുട്ടിനെയും ചുമന്നുകൊണ്ട് ഇവൻ എന്ത് ചെയ്ത്, ഒന്നും കരുതാതെ തവാഫ് ചെയ്തു. എന്നാൽ ആ തവാഫ് ആരെ തവാഫേ ആവുള്ളൂ? അത് അവന്റെ തവാഫേ ആവുള്ളൂ, ഈ കുട്ടിയുടെ തവാഫ് ആവുകയില്ല. നേരെ മറിച്ച് അവൻ ആ തവാഫ് കൊണ്ട് ഈ കുട്ടിയുടെ തവാഫ് എന്ന് കരുതി നിൽക്കുക, എന്നാൽ ആ കുട്ടിയുടെ തവാഫ് ആവുള്ളൂ, ഇവന്റെ തവാഫ് ആവുകയില്ല. ഇനി രണ്ടാളും കൂടി കരുതി നിൽക്കുക, എന്റെയും ഈ കുട്ടിയും കൂടിയും തവാഫ്, എന്നാലോ, എന്നാലും അത് അവന്റെ തവാഫ് മാത്രമേ ആവുള്ളൂ, കുട്ടിയുടെ തവാഫ് ആവൂല എന്ന്. അവ രണ്ടാളും കൂടി ഒരു തവാഫ് ആവൂല. ഒരാളിപ്പോ നമ്മോട് ചോദിച്ചിരുന്നു അല്ലേ, ഇങ്ങനെ ചെയ്തു പോയി ഉസ്താദ്, ഇനിയിപ്പോ എന്താ ചെയ്യാന്ന്. വല്ലാത്ത ഓരോരോ വിഷമാളൊക്കെ, ഈ കുട്ടി എന്തിനാ ഈ ചെറിയ കുട്ടികളെ കൊണ്ടൊക്കെ ആ പണി ചെയ്യിപ്പിക്കുന്നത്, ആൾക്കാരോട് പറയാനോ? വലിയ ബുദ്ധിമുട്ടാണ് അതൊക്കെ. ഈ മുമയ്യിസല്ലാത്ത കുട്ടികളെ കൊണ്ടൊക്കെ ഏറാമിൽ പ്രവേശിപ്പിച്ചിട്ടുണ്ടെങ്കിലേ അതൊക്കെ വലിയ ബുദ്ധിമുട്ടായിട്ടുണ്ടാകും. ഹറാം ഏറാമിലെ ഹറാമായ കാര്യങ്ങൾ ചെയ്യണ്ടതോ ഇങ്ങനെ നോക്കിക്കണം അല്ലേ. ഉണ്ടാക്കി ആ കുട്ടിക്ക് എത്ര അടങ്ങാറപ്പല്ലേ, കുട്ടിക്ക് വല്ല പേരുണ്ടോ? കുട്ടി തലമ മുണ്ടിടും, അപ്പൊ അത് ഇങ്ങോട്ട് പിന്നെ വലിച്ചിടാൻ നോക്കണം. അപ്പൊ വലിയ ബുദ്ധിമുട്ടാണത്. അപ്പോ ഇനി അഥവാ ഉണ്ടായി നിൽക്കുക, അങ്ങനെ ചെയ്തു പോയി സ്ഥാനം അല്ലേ. തവാഫ് കുട്ടിക്ക് വേണ്ടി വേറെ തവാഫ് ചെയ്തിട്ടില്ല, കുട്ടിക്ക് വേണ്ടി വേറെ സഹി ചെയ്തിട്ടില്ല, ഈ കുട്ടിയെ എടുത്തുകൊണ്ട് ഇവരെ എന്ത് ചെയ്തു, തവാഫും ചെയ്ത് സഹി ചെയ്ത് ഓനും ഇങ്ങോട്ട് പോന്നിക്കാണ്. ഇനിയിപ്പോ എന്താ ചെയ്യേണ്ടത് എന്നാ, ഇനി എന്താ ചെയ്യേണ്ടത്? വേഗം അങ്ങോട്ടെ തിരിച്ചു പോയിട്ട് ആ കുട്ടിന്റെ കുട്ടി തഹലിലായിട്ടില്ല, കുട്ടി തഹലിലായിട്ടില്ല, വേഗം അവിടെ പോയിട്ട് ബാക്കിയുള്ള കൂടി ചെയ്യിപ്പിക്കണം. തവാഫ് ഒന്ന് ആ കുട്ടിനെ ചുമന്നുകൊണ്ട് തവാഫ് ചെയ്യണം, ആ കുട്ടിയെ ചുമന്നുകൊണ്ട് സഹി ചെയ്യണം, എന്നിട്ട് കുട്ടിയുടെ മുഖ മുടി നീക്കം ചെയ്തുകൊണ്ട് തഹലിലാവുകയും വേണം. അതിനാടെ വേണ്ടത് വേണമെന്നല്ല. ഞാനി പതുക്കെ പണി പറയല്ലേ, പതുക്കെ പണി പറയ ഒരു കാര്യം എന്താണ്, ഫസലൂൻ ഫിദിയ കൊടുക്കേണ്ടത് എന്താണ്, ഹറാമായ കാര്യങ്ങൾ ചെയ്താലല്ലേ ഫിദിയ.
ഒരാൾ തഹല്ലുലാവാതെ പിന്നെങ്ങോട്ട് തിരിച്ചു പോകുന്നത്, അത് ഹറാമെന്നല്ലല്ലോ. അങ്ങോട്ട് തിരിച്ചു പോകണം, പിന്നെ തിരിച്ചു പോകണം, എന്നിട്ട് ബാക്കിയുള്ള അമലും കൂടി ചെയ്യണം, അത്രയേ ഉള്ളൂ. പക്ഷെ എന്നാണോ ബാക്കി അമലുകൾ ചെയ്ത് പൂർത്തിയാവുന്നത് അതുവരേക്കും അയാൾ ഇഹ്റാമിലായിരിക്കും, അതുവരേക്കും ഇഹ്റാം കൊണ്ട് ഹറാമാകുന്ന കാര്യങ്ങളൊക്കെ ഹറാമാകും. അപ്പൊ വളരെ വിഷമാണത്. എന്നാൽ ഇവിടെ വേറെ മസല ഞാൻ വായിക്കാം. ഫസ്ലിൻ, ഇതൊരു പിരിച്ചിലാവുന്നു. മത്താ ഫാറ സബിയു മുഹരിമൻ, ഒരു ചെറിയ കുട്ടി മുഹരിമായി ഇഹ്റാമിലായി നിൽക്കുക. ബിഹ്റാമിഹി, ഒന്നുകിൽ അവൻ തന്നെ ഇഹ്റാം ചെയ്തു, ഔ ബിഹ്റാമി വലിഹി, അല്ലെങ്കിൽ അവന്റെ വലിയ ഇവനെ തൊട്ട് ഇഹ്റാം ചെയ്തു. അങ്ങനെ എന്നാ ഫഅല മാ ഖദറ അലൈഹി ബിനഫ്സിഹി, അവന് സാധിക്കുന്ന കാര്യങ്ങളൊക്കെ അത് അവൻ തന്നെ ചെയ്യണം, അവന് സാധിക്കുന്ന കാര്യങ്ങളൊക്കെ അവൻ തന്നെ ചെയ്യണം. വഫഅല ബിഹിൽ വലിയുമാ അജസ അൻഹു, അവന് സാധിക്കാത്ത കാര്യങ്ങളൊക്കെ അവന് വലിയും ചെയ്യണം. ഫഇൻ ഖദറ അല തവാഫി, അപ്പോൾ അവന് തവാഫ് ചെയ്യാൻ സാധിക്കുന്ന കുട്ടിയാണെങ്കിൽ അല്ലമഹു, ആ തവാഫ് എങ്ങനെയൊക്കെ അവനക്ക് പഠിപ്പിക്കണം. എന്നിട്ട് ഫതാഫ, എന്നിട്ട് അവൻ എന്ത് ചെയ്യണം, തവാഫ് ചെയ്യണം. ഇല്ല, നീ പഠിപ്പിച്ചാൽ പഠിയാത്ത ചെറിയ കുട്ടിയാണ്, ഭഗതിരിവായ കുട്ടിയൊന്നല്ല, ചെറിയ കുട്ടിയാണ്. എന്നാ തീഫ ബിഹി, അവനെ കൊണ്ട് തവാഫ്, മറ്റുള്ളവർ തവാഫ് ചെയ്യണം. അവർക്ക് തവാഫ് മറ്റേ കാര്യം പഠിപ്പിച്ചാൽ ശരിയാവില്ല, അത് അവനെ കൊണ്ട് ഇവന് എന്ത് ചെയ്യണം, തവാഫ് ചെയ്യിപ്പിക്കണം. ഇവൻ ചുമന്നുകൊണ്ട് തവാഫ് ചെയ്യുക. എല്ലാ മസബക്ക വസ്സയ്യുക തവാഫി, സയ്യും തവാഫ് പോലെ തന്നെയാണ്. ഫയുസല്ലി അൻഹു വലിയുഹു റക്കഅത്തൈ തവാഫി ഇല്ലം യകുൻ മുമയ്യിസൻ, അപ്പൊ കുട്ടി മുമയ്യിസായ കുട്ടിയല്ല, വകതിരിവായ കുട്ടിയല്ല, ചെറിയ കുട്ടിയാണ്. എന്നാൽ തവാഫിന്റെ രണ്ടരക്ക സുന്നത്തുണ്ടല്ലോ, അതൊക്കെ ആരാസ്കരിക്കേണ്ടത്, വലിയ ആസ്കരിക്കേണ്ടത്. നേരെ മറിച്ച് ആ കുട്ടി ബഗതിരിവായ 7 വയസ്സൊക്കെ പൂർത്തിയായിട്ടുണ്ട്, നിസ്കാരൊക്കെ ബഗതിരിവൊക്കെ ആയിട്ടുണ്ട്, അങ്ങനത്തെ ഒരു കുട്ടിയാണ് നിൽക്കുക. എന്നാലോ നസല്ലാഹു മബിനുസി, ആ കുട്ടി എന്ത് ചെയ്യണം, ആ കുട്ടിയുടെ തവാഫിന്റെ സുന്നത്തൊക്കെ അവൻ തന്നെ ചെയ്യണം. വയുഷ്തർത്തു ഇഹ്റാറുഹു, ചെറിയ കുട്ടിയാണ്, ഹജ്ജിനാണ് ഇഹ്റാം ചെയ്തിരിക്കുന്നത്, എന്നാ അറഫയിൽ പ്രവേശിപ്പിക്കൽ ഷർത്താക്കപ്പെടും. വലാ യക്ഫി ഹുളൂറു ഗൈരിഹി അൻഹു, അവന് പകരമായി വേറൊരാളെ അറഫയിൽ പോയി ഇരുന്നാ പോരാ. ചെറിയ കുട്ടിയെ തന്നെ എന്ത് ചെയ്യണം, അറഫയിൽ ഹാജരാക്കണം. അവന് പകരം വേറെ ആരെങ്കിലും അറഫയിൽ ആ സമയത്ത് ഉണ്ടായ പോരാ, അവൻ തന്നെ വേണം. അതുപോലെ തന്നെ ആ കുട്ടി എവിടെയും ഹാജരാവണം, എവിടെയും ഹാജരാവണം ആ കുട്ടി. മുസ്ദലിഫയിലും മറ്റു മൗഖിഫുകളൊക്കെ ഉണ്ടല്ലോ, അവിടെയൊക്കെ ഹാജരാവണം. മിനയിലെ ആ പാർക്ക് പോലത്തെ കാര്യങ്ങളൊക്കെ ആ കുട്ടി തന്നെ ആ സമയത്ത് അവിടെ വേണം ആ കുട്ടി. അവന്റെ കയ്യിൽ എന്ത് ചെയ്യണം, കല്ലെടുത്ത് കൊടുക്കുക, എന്നിട്ട് അവന് സാധിക്കാണ്ടി അവനെ കൊണ്ട് തന്നെ അത് എറിയിപ്പിക്കണം. അവന്റെ കയ്യിൽ എന്ത് ചെയ്യുക, കല്ലെടുത്ത് കൊടുക്കുക, എന്നിട്ട് അവനെ കൊണ്ട് തന്നെ എറിയിപ്പിക്കുക. അത് സാധിക്കൂല നിൽക്കുക, എന്നാ അവനെ റമാ അൻഹു, അവന്റെ തൊട്ട് ആര് പിന്നെ മല്ല റമ്യ അലൈഹി, ആ അവന് കല്ലുകൊണ്ട് അവനെ എറിയാൻ സാധിക്കൂല. എന്നാല് അവനെ തൊട്ട് വേറൊരാള് പിന്നെ ആ ആളെ ഏറിണ്ടല്ലോ, ആ ആളെ ഏറി കഴിഞ്ഞ ശേഷം വേറൊരാള് അവനെ തൊട്ട് പകരമായിട്ട് എറിയണം. സുന്നത്തിനുണ്ട് എന്തെച്ചാ, ഇനി കുട്ടിക്ക് കല്ലേറ് സാധിക്കൂല നിൽക്കുക, കുട്ടിക്ക് കല്ലേറ് സാധിക്കൂല. അങ്ങനെയാണെങ്കിൽ ആ കുട്ടിയുടെ കയ്യിൽ ആദ്യം കല്ല് എടുത്തു കൊടുക്കുക, എന്നിട്ട് അവന്റെ കയ്യിൽ നിന്ന് കല്ലുണ്ട് വാങ്ങുക, എന്നിട്ട് എറിയുക. അത് സുന്നത്താ. എങ്ങനെ, ചെറിയ കുട്ടിയാണ്, ആ കുട്ടിക്ക് സ്വന്തമായിട്ട് കല്ലെറിയാൻ സാധിക്കൂല. അപ്പൊ എന്ത് ചെയ്യുക, ആ കുട്ടിയുടെ കയ്യിൽ ആദ്യം കല്ലൊന്ന് എടുത്തു കൊടുക്കുക, എന്നിട്ട് എന്ത് ചെയ്യുക, അവന്റെ ആ കുട്ടിയുടെ കയ്യിൽ നിന്ന് പിന്നെ ആ കല്ലിന് വാങ്ങുക, ആ കല്ല് കൊണ്ട് എറിയുക. അത് സുന്നത്താണ്. എന്താണ് ഫസ്ലുൻ, യുംനഉ സബിയുൽ മുഹരിമു, മുഹരിമായ കുട്ടിയെ തടയപ്പെടണം. മിൻ മഹ്ലൂറാത്തിൽ ഇഹ്റാമി, ഇഹ്റാം ചെയ്താൽ ഹറാമാവുന്ന കാര്യങ്ങളൊക്കെ ആ കുട്ടി ചെയ്യുന്നിട്ട് ആ കുട്ടിയെ തടയൽ നിർബന്ധമാണ്. ആ ഞാൻ പൈനല്ലട്ടാ, ഞാൻ അതല്ല അവിടെ പറയാൻ ഉദ്ദേശിക്കുന്നത്. ഞാൻ മുഹരിമൻ ലം യതുഫ് അൻ നഫ്സിഹി, അവിടെ അവിടെ നോക്കി ചിന്തിക്കേണ്ടതുണ്ട്. ഈ മുഹരിമായ ആളെ പിന്നെ ഒരാൾ തവാഫ് ചെയ്യുമ്പോൾ അയാൾ കുട്ടിനെ എടുത്തിട്ടാണ് അയാൾ തവാഫ് ചെയ്യണത്, ആ തവാഫ് കൊണ്ട് അയാൾ കരുതിയത് അയാളുടെ സ്വന്തം തവാഫാണ് കരുതിയത്. അതല്ലെങ്കിലോ ഔ അൻഹുമ, അല്ലെ കുട്ടിയെ തൊട്ടും ഈ പിന്നെ ഇയാളെ തൊട്ടും രണ്ടും കൂടിയാണ് തവാഫ് കരുതുന്നത്. കുട്ടിയെ തൊട്ടും ആ കുട്ടിയുടെ
പിന്നെ ആ കുട്ടിയെ ചുമന്ന ആളെ തൊട്ടും രണ്ടും കൂടി രണ്ടാളെയും കൂടി തൊട്ടുള്ള തവാഫാണ് കയറുന്നത്. എന്നാലോ അവല്ലം അലി ഒന്നും കരുതിയില്ല, അലി ഒന്നും കരുതുന്നില്ല, ഒന്നും കരുതാ തവാഫ് ചെയ്തു. അലി രണ്ടാളെ തൊട്ടും തവാഫ് ചെയ്യാൻ കരുതി, അലി ഇവന്റെ മാത്രം തവാഫ് ചെയ്യാൻ കരുതി. എന്നാലൊക്കെ ഇവന്റെ മാത്രം തവാഫ് ആകൂന്ന് ശ്രദ്ധിക്കണം. അയാൾ അയാളുടെ സ്വന്തം ശരീരത്തിന്റെ തവാഫിനെ കരുതിയാലും കുട്ടിയുടെയും അയാളുടെയും തവാഫ് രണ്ടും കൂടി കരുതിയാലും ഒന്നും കരുതിയില്ലെങ്കിലും അത് അയാളുടെ മാത്രം തവാഫ് ആകൂ. അതാ നേരെ മറിച്ച് ഇനി അയാൾ ആ കുട്ടിയുടെ തവാഫ് മാത്രമാണ് കരുതിയത്, എന്നാലോ എന്നാ കുട്ടിയുടെ തവാഫ് ആകും, അയാളുടെ തവാഫ് ആവൂല. വക്കീല പറയപ്പെട്ടിരിക്കുന്നു, അനിൽ ഹാനിലി വക്കീല അൻഹുമാ, കണ്ടില്ലേ? അപ്പൊ അങ്ങനെ ഒരു കീലുണ്ട്, രണ്ടാളെയും കൂടി തവാഫ് കരുതിയാലേ, രണ്ടാളും തവാഫ് കരുതിയാൽ അല്ലെങ്കിൽ പിന്നെ അത് രണ്ടാളും തവാഫാകും എന്ന് ചെറിയ വളരെ ളഈഫായ ഒരു അഭിപ്രായമുണ്ട്. അത്ര പറഞ്ഞാൽ മതി, അത്ര പറഞ്ഞാൽ മതി. വീൽചെയറിൽ ഇരുത്തിയാലും ഒക്കെ അങ്ങനെ തന്നെയാണ്, വീൽചെയറിൽ ഇരുത്തിയാലും പിന്നെ അത് വലിയവരാ നിൽക്കുക, വലിയ ആളുകൾ കുട്ടിയല്ല നിൽക്കുക, കുട്ടിയല്ല പിന്നെ വകതിരിവായ ആളുകളാണ്, വകതിരിവായ ആളുകളാണ്. അപ്പോൾ അവരുടെ തവാഫ് വേറെ, ഇവരുടെ രണ്ടും രണ്ടാളും ശരിയാകും. നേരത്തെ കുട്ടിയാകുമ്പോഴല്ല, കുട്ടിയാകുമ്പോൾ വകതിരിവില്ലാത്ത കുട്ടിയാണ്, വകതിരിവില്ലാത്ത കുട്ടിയാണെങ്കിൽ അത് പ്രബലമായ അഭിപ്രായം അനുസരിച്ച് ആ കുട്ടിയെ എടുത്തുകൊണ്ട് നടക്കാൻ ആളാരും വേണ്ടില്ല, അല്ലെങ്കിൽ ഒരു വാഹനത്തിൽ വെച്ച് ഉന്തിക്കൊണ്ടിരിക്കാൻ ആരും വേണ്ടില്ല. അത് ആരെ തൊട്ടാണോ കരുതിയത് അവരുടെ മാത്രം ആവുള്ളൂ എന്നാണ്. പിന്നെ പിന്നെന്താണ്, അസ്സലാമു അലൈക്കും. വഅലൈക്കും സലാം വറഹ്മത്തുള്ളാ. മക്കൾക്കൊരു മകൾക്കൊരു അത് ശരി, മകൾക്കൊരു കുട്ടി ഉണ്ടാവാൻ വേണ്ടി പ്രത്യേകം ദുആ ചെയ്യണം. ഞാൻ എന്താണ് വിചാരിച്ചത്, മകൾക്കൊരു കുട്ടി ഉണ്ടാവാൻ വേണ്ടി ദുആ ചെയ്യണം. അള്ളാഹു സുബ്ഹാനഹു വതാല നിങ്ങളുടെ മകൾക്ക് നല്ല സ്വാലിഹായ ഒരു കുട്ടി നന്ദിനെ വെക്കുന്ന സ്വാലിഹായ സന്താനങ്ങൾ അള്ളാഹു തന്നെ നൽകട്ടെ. മകൾക്കൊരു കുട്ടി ഉണ്ടായാൽ മതിയാ, അള്ളാഹു സുബ്ഹാനഹു വതാല മകൾക്ക് സ്വാലിഹങ്ങളായ സന്താനങ്ങളെ നൽകട്ടെ. വസല്ലല്ലാഹു അലാ സയ്യിദിന മുഹമ്മദ് വഅലി സഹബി അജ്മഈൻ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ഷംസുൽ ഉലമയുടെ ഉലമയെ പട്ടിക്കാട് ജാമിയാ നൂരിയയുടെ സ്ഥാനങ്ങളിൽ നിന്നും പുറത്താക്കിയിരുന്നു, എന്തിന് ആർ? പട്ടിക്കാട് ജാമിയാ നൂരിയ പുറത്താക്കിയിട്ടില്ല, പിന്നെ എന്തിന് ആർ എന്നുള്ള കാര്യത്തിന് പിന്നെ ഇന്ന് പറഞ്ഞൊരു കാര്യമില്ല. ആർക്കാടെ കുട്ടികളെ ഷംസുലമിനൊക്കെ പുറത്താക്കാൻ ധൈര്യം? വെറുതെ മണറിനൊക്കെയാണ് എന്ന്. ഷംസുലമിനെ ആരും ജാമിയാ നൂരിയ എന്ന് പുറത്താക്കിയല്ല, ജാമിയാ നൂരിയ അറബിക് കോളേജിന്റെ കമ്മിറ്റിക്കാർ പോലും ഞെട്ടി ഞെട്ടുന്ന രീതിയിലാണ് ഷംസുലമിന്റെ ഒരു പ്രസ്താവന വരുന്നതല്ലേ. ഒരു ദിവസം പത്രത്തിൽ കണ്ടിരിക്കണ് ഈ അധ്യയന വർഷത്തിന് ശേഷം പട്ടിക്കാട് ജാമിയാ നൂരിയ അറബിക് കോളേജിലേക്ക് ഞാൻ വരുന്നതല്ല എന്ന് ഇതിനാണ് അറിയിച്ചു കൊള്ളുന്നു. നമ്മളൊക്കെ ആകെ ഞെട്ടിപ്പോയി. ഞാൻ പട്ടിക്കാട് ചേരാൻ പോണ കൊല്ലത്തിലാണ് അതുണ്ടായത്. അങ്ങനെ പേപ്പറിൽ കണ്ടിരിക്കണ ചെറിയ പട്ടിക്കോളത്തിലെ ഈ അധ്യയന വർഷം ഇതിന് ഇതിനു ശേഷം ജാമിയാ നൂരിയ അറബിക് കോളേജിലേക്ക് ഞാൻ വരുന്നില്ല, അതുകൊണ്ട് ഇത് രാജ്യമായിട്ട് ഇതിനാൽ അറിയിച്ചു കൊള്ളുന്നു എന്ന് പറഞ്ഞു. അപ്പോഴാണ് പിന്നെ കമ്മിറ്റിക്കാരനാകെ ഞെട്ടിപ്പോണത്. ബഹുമാനപ്പെട്ട ചാപ്പനങ്ങാടി പുലിയർ പറഞ്ഞു എന്ന് പറഞ്ഞു, എന്താണ് മൂപ്പൻ ഇങ്ങനെയൊക്കെ ചെയ്താല്, പിന്നെ ഈക്കല്ല എന്താ എന്താ പറയാന്ന്. ചാപ്പനങ്ങാടി കാപ്പുലിയാരാണ് നബറുള്ളാഹു മർക്കത്ത്, അന്നാണ് അദ്ദേഹം അതിന്റെ പ്രസിഡന്റ്. ബഹുമാനപ്പെട്ട സയ്യിദ് മുഹമ്മദ് ഷിഹാബ് തങ്ങളാണ് സെക്രട്ടറി. ചാപ്പനങ്ങാടി കാപ്പുലിയാരനെ പറഞ്ഞു, ഈക്കല്ല എന്താ ഇപ്പൊ ചെയ്യാന്ന് എന്താ പറയാന്ന്. അപ്പൊ അദ്ദേഹത്തിന് ആരും പുറത്താക്കിയൊന്നല്ല, മുബർക്കാർ പറ്റില്ല, മുബർ രാജിച്ചു പോയതാണ്. ഇനി ഇൻഷാഅല്ലാഹ് Thank you.
ഇൻഷാല്ലാ ബാക്കിയുള്ള ചോദ്യങ്ങൾക്കും കുറേ ഉണ്ട്, അതൊക്കെ നോക്കി തിരിച്ചിട്ട് തിരിച്ചെടുത്തിട്ട് വേണം. അള്ളാഹു സുബ്ഹാനഹു വതആല ഇതുവരേക്കും പറഞ്ഞതും ചോദിച്ചതും കേട്ടതും ഒക്കെ അള്ളാഹു കബൂൽ ചെയ്യട്ടെ. ഇത് അള്ളാഹുവിൻ്റെ ദീനിനുള്ള ഒരു എളിയ ഖിദ്മത്തായി അള്ളാഹു കബൂൽ ചെയ്യട്ടെ. അള്ളാഹു സുബ്ഹാനഹു വതആല ഒരുപാട് ആളുകൾ പല ആവശ്യങ്ങൾക്ക് വേണ്ടി ദുആ ചെയ്യാൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്. അവരുടെയൊക്കെ എന്തൊരു വിഷയത്തിന് വേണ്ടിയാണ് അവർ ദുആ ചെയ്യാൻ ആവശ്യപ്പെട്ടത്, അത് അള്ളാഹു സുബ്ഹാനഹു വതആല നിറവേറ്റി കൊടുക്കട്ടെ. ഹലാലായ ഉദ്ദേശങ്ങളൊക്കെ പറഞ്ഞ് നിറവേറ്റി കൊടുക്കട്ടെ. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് ദുനിയാവിലും ആഖിറത്തിലും രക്ഷപ്പെട്ടവരിൽ നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തി തരട്ടെ. നമ്മുടെ ആഖിബത്ത് അള്ളാഹു തആല നന്നാക്കി തരട്ടെ. ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമ ഉച്ചരിച്ച് ഉച്ചരിച്ച് സ്വർഗം കണ്ടു മരിക്കാനുള്ള തൗഫീഖ് നമുക്ക് എല്ലാവർക്കും അള്ളാഹു പ്രദാനം ചെയ്യട്ടെ. വിവാഹപ്രായം എത്തിയ പെൺകുട്ടികൾക്കും യുവാക്കൾക്കും അള്ളാഹു സുബ്ഹാനഹു വതആല അവരോട് യോജിച്ച നല്ല ഇണകളെ പ്രദാനം ചെയ്ത്